जय राधा माधव जय कुंज बिहारी। जय राधा माधव जय कुंज बिहारी। जय गोपी जन वल्लभ जय गिरिवरधारी। जय गोपी जन वल्लभ जय गिरिवरधारी। यशोदनंदन व्रज जनरंजन यशोदनंदन व्रज जनरंजन यमुनतीरवनचारी जय कुंज बिहारी। जय राधा माधव जय कुंज बिहारी। जय राधा माधव जय कुंज बिहारी। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। जय जय प्रभुपाद जय जय प्रभुपाद। जय जय गुरुदेव जय जय गुरुदेव। निताय गौर हरि बोल निताय गौर हरि बोल। हरे कृष्ण। श्रील प्रभु। हरे कृष्ण माताजी स्क्रीन കാണാവോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കാണാം പ്രഭുജി, കാണാം. സൗണ്ട് ക്ലിയർ അല്ലേ? ആ സൗണ്ട് ക്ലിയർ ആണ്. ഓക്കെ ഓക്കെ. ഹരേ കൃഷ്ണ. പിന്നെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസം കൂടിയാണ് നമ്മുടെ ഇസ്കോണിന്റെ സ്ഥാപക ആചാര്യൻ എസ് ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദരുടെ തിരോഭാവ ദിനം കൂടിയാണ്. അപ്പോൾ എന്താണ് ഭഗവാന്റെ നിത്യലീലയിലേക്ക് തിരിച്ചു പോയിട്ടുള്ള ആ ദിവസമാണ്. നമ്മള് ഇവിടെ പഠിക്കുന്നത് ഭഗവത്ഗീത യഥാരൂപമാണ്. ഭഗവത്ഗീതക്ക് അനേകം ഭാഷ്യങ്ങൾ എഴുതിയിട്ടുണ്ട്. നമുക്കറിയാം മലയാളത്തിൽ തന്നെ കുറേ അധികം ഭാഷ്യങ്ങളുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ എന്താണ് ഭഗവാൻ എന്താണോ പറഞ്ഞിട്ടുള്ളത് അത് അതേപോലെ, അതുകൊണ്ടാണ് യഥാരൂപം എന്ന് പറയുന്നത്. ഗോവിന്ദ ഭാഷ്യം എന്ന് പറയും. ഭഗവാൻ എന്താണോ പറഞ്ഞിട്ടുള്ളത് അത് അതുപോലെ തന്നെ ശ്രീല പ്രഭുപാദര് നമുക്ക് വിവരിച്ചു തരുന്നു. ഇസ്കോണിന്റെ സ്ഥാപക ആചാര്യനാണ് ദിവ്യപൂജ്യ ശ്രീമദ് എ സി ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ. ശ്രീല പ്രഭുപാദരെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. നമുക്ക് നമ്മൾ പഠിക്കുന്ന ആ ഗ്രന്ഥം നമുക്ക് വിവർത്തനം ചെയ്ത് തന്നിട്ടുള്ളത് പ്രഭുപാദരാണ്. അപ്പൊ ആ പ്രഭുപാദരെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. എന്നിട്ട് ക്ലാസ്സിലേക്ക് നമുക്ക് കടക്കാം. എസ് സി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദർ എന്ന് ചുരുക്കി വിളിക്കുന്നു. ശ്രീല പ്രഭുപാദര് ജനിച്ചിരുന്നത് ഒരു വൈഷ്ണവ കുടുംബത്തിലായിരുന്നു ജനിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ആ അച്ഛനും അമ്മയൊക്കെ
കുട്ടിക്കാലത്ത് തന്നെ ശ്രീല പ്രഭുപാദരെ കുട്ടി ക്ഷേത്രത്തിലൊക്കെ പോകുമായിരുന്നു. അപ്പൊ അതൊക്കെ കണ്ടിട്ട് എന്താണ് അച്ഛൻ പൂജകളൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടാണ് ശ്രീല പ്രഭുപാദര് വളർന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ 5 വയസ്സുള്ള പ്രായത്തിൽ തന്നെ ശ്രീല പ്രഭുപാദര് അച്ഛനോട് ആവശ്യപ്പെടുകയുണ്ടായി, എനിക്കൊരു ഭഗവാനെ ഇരുത്തിയിട്ട് വലിച്ചു കൊണ്ടുപോകാനായിട്ടൊരു രഥം ഉണ്ടാക്കി തരണം എന്ന് പറയുകയുണ്ടായി. നമ്മുടെ കുട്ടികളൊക്കെ ചെറിയ പ്രായത്തിൽ ടോയ്സിന് ആവശ്യപ്പെടും അല്ലെ, കാറ് വേണം, സൈക്കിൾ വേണം, അങ്ങനെയൊക്കെ പറയാം അല്ലെ. പ്രഭുപാദര് വ്യത്യസ്തമായിട്ടൊരു കാര്യമാ പറഞ്ഞിട്ടുള്ളത്. എന്താണ്? ഭഗവാനെ ജഗന്നാഥ് രഥയാത്ര നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. ജഗന്നാഥ രഥോത്സവം എന്ന് പറഞ്ഞിട്ടുണ്ട്. ജഗന്നാഥ് ഭഗവാൻ ഒറീസയിലെ പുരിയിലൊക്കെ നടക്കുന്ന ജഗന്നാഥ ഭഗവാനെ രഥത്തിൽ ഇരുത്തിയിട്ട് വലിച്ചു കൊണ്ടുപോകും. അപ്പൊ അത് ഒക്കെ കണ്ടിട്ട് വളർന്നത് കൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരു രഥമാണ് ആവശ്യപ്പെട്ടത്. അത് പ്രകാരം ആ വൈഷ്ണവനായ പിതാവ് ഒരു എന്താണ് രഥം നിർമ്മിച്ച് നൽകുകയും അതില് എന്താണ് ഭഗവാനൊക്കെ ഇരുത്തിയിട്ട് കൂട്ടുകാരൊക്കെ ചേർന്ന് രഥം വലിച്ചു കൊണ്ടുപോവുകയും എല്ലാവർക്കും പ്രസാദമൊക്കെ വിതരണം ചെയ്യുകയും ഒക്കെ ചെയ്തു, ചെറിയ 5 വയസ്സ് പ്രായത്തിൽ. അപ്പൊ ആ പ്രഭുപാദർ പിന്നീട് ലോകം മുഴുവൻ ജഗന്നാഥ രഥോത്സവം നടത്തുകയുണ്ടായി. എല്ലാ 200ഓളം രാജ്യങ്ങൾ ഇപ്പോഴും ജഗന്നാഥ രഥോത്സവം നടത്തുന്നുണ്ട്. പഠിക്കുന്ന കാലത്ത് ഗാന്ധിയുടെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിലൊക്കെ പങ്കെടുത്തിരുന്നു ശ്രീല പ്രഭുപാദര്. അപ്പൊ ആ സമയത്ത് അദ്ദേഹത്തിന്റെ സുഹൃത്ത്, ഒരു സ്വാമിജി, ഒരു ഗുരു വന്നിട്ടുണ്ട്, അദ്ദേഹത്തെ നമുക്ക് കാണാൻ പോകും, അദ്ദേഹത്തിന്റെ പ്രഭാഷണം കേൾക്കാം എന്ന് പറഞ്ഞിട്ട് ശ്രീല പ്രഭുപാദരെ അവിടേക്ക് നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ടുപോവുകയുണ്ടായിരുന്നു. ശ്രീല പ്രഭുപാദർക്ക് സന്യാസിമാരൊന്നും ആദ്യകാലത്ത് ഇഷ്ടമായിരുന്നില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പിതാവിനെ കാണാൻ ധാരാളം സന്യാസിമാരൊക്കെ വരുമായിരുന്നു. അവരൊക്കെ അവരൊക്കെ ചിലപ്പോഴൊക്കെ എന്തെങ്കിലും പുകവലിക്കുന്നതും മറ്റുള്ള അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രഭുപാദർ കണ്ടിരുന്നു. അതുകൊണ്ട് സന്യാസിമാരൊന്നും അത്ര കണ്ട് ഇഷ്ടമായിരുന്നില്ല. അപ്പം അങ്ങനെ അതുകൊണ്ട് തന്നെ ആ സുഹൃത്ത് വിളിച്ചപ്പോൾ ആദ്യം പോകാൻ തയ്യാറായില്ല. പിന്നീട് ആ സുഹൃത്തിന്റെ നിർബന്ധ പ്രകാരം പോവുകയുണ്ടായി. അപ്പൊ അങ്ങനെ പോയിട്ട് ആ ഗുരുവിന്റെ പ്രഭാഷണം കേൾക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ പേര് ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ എന്നായിരുന്നു. അപ്പോ അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങൾ ഒക്കെ കേൾക്കുകയുണ്ടായി പ്രഭുപാദര്. അതിനുശേഷം എന്തെങ്കിലും ചോദ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാമെന്ന് പറയുന്ന അങ്ങനെ അവസരം കൊടുത്തിരുന്നു. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാമെന്ന്. അപ്പോൾ ആ സമയത്ത് ശ്രീല പ്രഭുപാദര് അദ്ദേഹത്തോട്, ആ ഗുരുവിനോട് ചോദിക്കുകയുണ്ടായി. ഗുരു പറഞ്ഞിട്ടുള്ള കാര്യം കുറെ ഭക്തിയെ കുറിച്ചൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഭഗവത്ഗീതയുടെ പ്രാധാന്യത്തെ കുറിച്ചൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ആ പ്രഭാഷണത്തിൽ. അപ്പൊ ശ്രീല പ്രഭുപാദരെ ആ ഗുരുവിനോട് ചോദിക്കുകയുണ്ടായി, നമുക്കിവിടെ അന്നേരം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല, അതിന്റെ മുന്നെയാണ്, 1922 അപ്പോൾ പറഞ്ഞു, നമുക്കിപ്പോ ഇവിടെ പെട്ടെന്ന് വേണ്ടുന്നത്, അർജന്റായിട്ടുള്ള കാര്യം നമുക്ക് നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യമാണ്. ഈ ഭക്തിയൊക്കെ അതൊക്കെ പിന്നീട് ചെയ്യേണ്ടതാണ്, നമുക്ക് ആദ്യം വേണ്ടത് സ്വാതന്ത്ര്യമാണ് എന്ന് പറയുകയുണ്ടായി പ്രഭുപാദര്. ആ ഭക്തി സിദ്ധാന്ത സരസ്വതി അദ്ദേഹത്തിന് ആ ചോദ്യം ഇഷ്ടപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു, നമ്മുടെ രാജ്യം ഓരോരോ കാലഘട്ടത്തിൽ ഓരോരോ ആൾക്കാർ ഭരിക്കും. ആദ്യം മുഗളന്മാർ ഭരിച്ചിരുന്നു, പിന്നീട് രാജാക്കന്മാർ വന്നു, പിന്നീട് ബ്രിട്ടീഷുകാർ വന്നു. അതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ആര് ഭരിക്കുന്നത് എന്നല്ല പ്രശ്നം, നമുക്ക് ഓരോരോ ആൾക്കാർക്കും ഇവിടെ സ്വാതന്ത്ര്യം ലഭിക്കണം. ഇന്ത്യക്ക് മാത്രമല്ല, ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാവർക്കും സ്വാതന്ത്ര്യം ലഭിക്കണം. ഇവിടെ നിന്ന് എല്ലാവരും തടവറയിലാണുള്ളത്. ജന്മ, മൃത്യു, ജരാ, വ്യാധി, എല്ലാവരും ജനിക്കുന്നു, എല്ലാവരും പ്രായമാവുന്നു, എല്ലാവർക്കും രോഗങ്ങൾ വരുന്നു, എല്ലാവരും മരിക്കുന്നു. ഈ കാര്യങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് നമുക്ക് ആവശ്യം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പ്രയത്നിക്കുന്നത്. അപ്പോൾ എൻ്റെ കൂടെ നിങ്ങളൊക്കെ നിൽക്കണമെന്ന് പ്രഭുപാദരോട് ആ ഗുരു പറയുകയുണ്ടായി. പ്രഭുപാദർക്ക് അത് വളരെ ഇഷ്ടപ്പെട്ടു. പ്രഭുപാദരോട് പറഞ്ഞു, ഇന്ത്യക്ക് മാത്രം സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടല്ല ഞാൻ ശ്രമിക്കുന്നത്, ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാവർക്കും സ്വാതന്ത്ര്യം ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മളൊക്കെ ഇവിടെ എന്താണ്, ഈ തടവറയിലാണുള്ളത്. ജന്മ, മൃത്യു, ജരാ, വ്യാധി അല്ലെ, എല്ലാവരും ജനിക്കുന്നു, എല്ലാവർക്കും പ്രായമാവുന്നു, എല്ലാവർക്കും രോഗങ്ങൾ വരുന്നു, എല്ലാവരും മരിക്കുന്നു അല്ലെ. ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു അല്ലെ. ഇതിൽ നിന്ന് ശാശ്വതമായിട്ടുള്ള മോചനം വേണം. അതിനുള്ള വഴിയാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ അദ്ദേഹം എന്താണ് നേതൃത്വം നൽകുന്നത്. അപ്പൊ അതില് നിങ്ങൾ അണിചേരണമെന്ന് പ്രഭുപാദരോട് പറയുകയുണ്ടായി. ആ പ്രസ്ഥാനത്തിൽ സഹായിക്കണമെന്ന്. പ്രഭുപാദർ ഇംഗ്ലീഷിൽ നല്ല പരിജ്ഞാനം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ ഗുരു പ്രഭുപാദർക്ക് നൽകിയിട്ടുള്ള 2 നിർദ്ദേശങ്ങൾ ഉണ്ടായിരുന്നു. ഒന്ന്, ഈ
ഭഗവത്ഗീത, ഭാഗവതം പോലുള്ള ഗ്രന്ഥങ്ങൾ, ഭഗവാന്റെ സന്ദേശങ്ങൾ ഇംഗ്ലീഷ് ഭാഷയിൽ അച്ചടിച്ച് പുസ്തകം അച്ചടിച്ച് വിതരണം ചെയ്യാനും, പിന്നെ പാശ്ചാത്യ രാജ്യങ്ങളിൽ പോയിട്ട് ഈ അവർക്കൊക്കെ കൃഷ്ണാബോധം നൽകണം, അവരൊക്കെ ഭഗവാന്റെ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കണം. എപ്പോഴാണോ നിനക്ക് പൈസ ലഭിക്കുന്നത് അപ്പോൾ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കണം. പിന്നീട് പാശ്ചാത്യ ദേശത്ത് പോയിട്ട് ഈ കൃഷ്ണാബോധം പ്രചരിപ്പിക്കണം. ഈ 2 നിർദ്ദേശങ്ങളായിരുന്നു ഗുരു പ്രഭുപാദർക്ക് നൽകിയിട്ടുണ്ടായിരുന്നത്. പ്രഭുപാദർ പിന്നീട് അതിനുള്ള പരിശ്രമത്തിലായിരുന്നു, ഗുരുവിന്റെ വാക്കുകൾ പ്രാവർത്തികമാക്കാനുള്ള. അങ്ങനെ ചെറിയ ചെറിയ സംരംഭങ്ങളൊക്കെ ഇന്ത്യയിൽ തുടങ്ങുകയുണ്ടായി. ലീഗ് ഓഫ് ഡിവോഷൻ എന്ന് പറഞ്ഞിട്ട് ഝാൻസിയിൽ ഒരു ചെറിയ സംരംഭം തുടങ്ങുകയുണ്ടായി. എന്നാൽ അതൊന്നും അത്ര കണ്ട് വിജയിച്ചിരുന്നില്ല. പിന്നീട് പ്രഭുപാദർ ബാക്ക് ടു ഗോഡ് ഹെഡ് എന്ന മാഗസിൻ പുറത്തിറക്കിയുണ്ടായി. അദ്ദേഹം അത് തൻ്റെ സുഹൃത്തിന്റെ സഹായത്തോടെ പ്രസ്സിൽ അഴിച്ച് വിതരണം ചെയ്യുക. സ്വന്തമായിട്ട് തന്നെ ആ പുസ്തകങ്ങൾ ഓരോരോ ലൈബ്രറികളിലും മാർക്കറ്റുകളിലും മറ്റ് ഓരോരോ സ്ഥലങ്ങളിലും കൊണ്ടുപോയിട്ട് പ്രഭുപാദർ തന്നെ വിതരണം ചെയ്യുകയുണ്ടായി. അങ്ങനെ അതിൽ നിന്നും കിട്ടുന്ന വരുമാനം കൊണ്ട് വീണ്ടും പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കും. അങ്ങനെ ആ ശ്രമം തുടർന്നുകൊണ്ടേയിരുന്നു. അദ്ദേഹം പിന്നീട് അമേരിക്കയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അങ്ങനെ അനേകം തവണ അമേരിക്കൻ എംബസിയിൽ, ഡൽഹിയിലുള്ള അമേരിക്കൻ എംബസിയിൽ പോയിട്ട് കയറി ഇറങ്ങുകയുണ്ടായി, അതിനുള്ള അമേരിക്കയിലേക്ക് പോകാനുള്ള പെർമിഷൻ ലഭിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടേക്ക് ഒരു സിന്ധ്യ കമ്പനിയുടെ ഒരു ചരക്ക് കപ്പല് അമേരിക്കയിലേക്ക് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ യാത്ര ചെയ്യാനുള്ള പെർമിഷൻ ലഭിക്കാൻ വേണ്ടിയിട്ട് ധാരാളം തവണ അവിടെ കയറി ഇറങ്ങുകയുണ്ടായി, ആ ഉദ്യോഗസ്ഥന്മാരുടെ ആ പെർമിഷൻ ലഭിക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ അദ്ദേഹത്തിന് പെർമിഷൻ നൽകിയിട്ടുണ്ടായിരുന്നില്ല. എന്താണ് കാര്യം? പ്രഭുപാദർക്ക് ആ സമയത്ത് 70 വയസ്സായിരുന്നു പ്രായം. 69 വയസ്സ് കഴിഞ്ഞ് 70ാമത്തെ വയസ്സിലാണ് പ്രഭുപാദർ അമേരിക്കയിലേക്ക് പോകാൻ പുറപ്പെടുന്നത്. എല്ലാവരും വിശ്രമ ജീവിതം നയിക്കുന്ന സമയമാണ് അല്ലെ. 70 വയസ്സൊക്കെ ആകുമ്പോൾ എല്ലാവരും റിട്ടയർഡായിട്ട് സ്വസ്ഥമായിട്ട് ജീവിക്കുന്ന സമയത്താണ് പ്രഭുപാദർ അമേരിക്കയിലേക്ക് പോകുന്നത്. യാതൊരു പരിചയമില്ല, ആരും പരിചയമില്ല, ആളില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ പെർമിഷൻ ആദ്യം നൽകിയിട്ടുണ്ടായിരുന്നില്ല. പ്രഭുപാദരുടെ നിരന്തരമായിട്ടുള്ള പരിശ്രമത്തിന്റെ ഫലമായിട്ട് അവസാനം പെർമിഷൻ നൽകിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ 1965 പ്രഭുപാദർ ജലദൂത എന്ന ചരക്ക് കപ്പലിൽ അമേരിക്കയിലേക്ക് യാത്ര തിരിച്ചു. അമേരിക്കയിലേക്ക് പോകുന്നതിന് ആ സമയത്ത് നമ്മുടെ കേരളത്തിലും കൊച്ചിയിലും ഒരു ദിവസം ശ്രീല പ്രഭുപാദർ എത്തിയിട്ടുണ്ടായിരുന്നു. ഭാഗവതം ഗ്രന്ഥം അത് ബോംബെയിൽ നിന്നും പ്രിന്റ് ചെയ്തിട്ട് കിട്ടാനുണ്ടായിരുന്നു. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഒരു ദിവസം പ്രഭുപാദർ ഇവിടെ കൊച്ചിയിലും, പഴയ തുറമുഖം കൊച്ചിയിലും മട്ടാഞ്ചേരിയിൽ, അവിടെ പ്രഭുപാദർ ഒരു ദിവസം തങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ കേരളത്തെക്കുറിച്ചും പ്രഭുപാദർ വളരെ ഇഷ്ടപ്പെട്ടിരുന്നു. കേരളത്തിലെ ആളൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ആൾക്കാരാണ്, എല്ലാവരും നല്ല ശുചിത്വമുള്ളവരാണ് എന്നൊക്കെ പ്രഭുപാദർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെയുള്ള വലിയ ബനാനയൊക്കെ പ്രഭുപാദർക്ക് ഇഷ്ടപ്പെട്ടിരുന്നു. അപ്പൊ അങ്ങനെ ആ ഭാഗവതം ഗ്രന്ഥം നമ്മുടെ കേരളത്തിലെ കൊച്ചി തുറമുഖത്ത് വെച്ചാണ് പ്രഭുപാദർ ആ ഭാഗവതം ഗ്രന്ഥം ബോംബെയിൽ നിന്നും പ്രിന്റ് ചെയ്ത് കിട്ടിയ ആ ഭാഗവതം എടുത്തിട്ട് യാത്ര പുറപ്പെട്ടത്. യഥാർത്ഥത്തിൽ കൽക്കട്ടയിൽ നിന്ന് പുറപ്പെട്ടു, എന്നാൽ ഭാഗവതം ലഭിച്ചത് ഇവിടെ കൊച്ചിയിൽ വെച്ചാണ് അതും എടുത്തിട്ട് യാത്ര തുടർന്നത്. 40 ഇന്ത്യൻ രൂപ മാത്രമേ പ്രഭുപാദരുടെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. അതും എടുത്തിട്ടാണ് പ്രഭുപാദർ പോയിട്ടുള്ളത്. എന്നാൽ ആ പ്രഭുപാദർക്ക് ആ 40 രൂപ അവിടെ ഒന്നും ചെലവാക്കേണ്ടതായിട്ട് വന്നില്ല. വീണ്ടും ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്ന അവസരത്തിൽ ടാക്സി കാശ് കൊടുക്കാനായിട്ടാണ് അത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ പ്രഭുപാദർ 1965 1.5 മാസത്തോളം യാത്ര ചെയ്തിട്ട് ആ ചരക്ക് കപ്പലിൽ 2 പ്രാവശ്യം അദ്ദേഹത്തിന് ഹൃദയാഘാതം ഉണ്ടായി ആ കപ്പലിൽ വെച്ച്. അദ്ദേഹം അപ്പോഴും ഒക്കെ ഭഗവാനോട് പ്രാർത്ഥിക്കുകയുണ്ടായി, എൻ്റെ ഗുരുവിന്റെ ആ നിർദ്ദേശങ്ങൾ പാലിക്കാൻ എന്നെ സഹായിക്കണം, എന്നോട് കാരുണ്യം കാണിക്കണം എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുകയുണ്ടായി. പ്രഭുപാദർ അതിൽ വെച്ചൊരു കവിത എഴുതി. അതിൽ പറയുന്നു, എനിക്ക് യാതൊരു യോഗ്യതയുമില്ല, ഞാൻ അങ്ങയുടെ കയ്യിൽ വെറും ഒരു പാവയാണ്, ഭഗവാന്റെ കയ്യിൽ വെറും ഒരു പാവയാണ്, അങ്ങേക്ക് എന്ത് വേണമെങ്കിലും
എന്നെ കൊണ്ട് ചെയ്യിക്കാം എന്ന് പറയുന്നു. അങ്ങ് ആഗ്രഹിക്കുന്നു ഇവിടെയുള്ള ജനങ്ങളൊക്കെ ഭഗവാന്റെ സന്ദേശങ്ങൾ മനസ്സിലാക്കണം, കൃഷ്ണാബോധം ഉൾക്കൊള്ളണമെന്ന് അങ്ങ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവ് കൊടുക്കണമെന്ന് പ്രഭുപാദരി പ്രാർത്ഥിക്കുകയുണ്ടായി. അപ്പോൾ ഇവിടെ ഇന്ത്യയിൽ പറഞ്ഞിട്ട് തന്നെ ആരും ഈ എന്താണ് കൃഷ്ണാവബോധം, ഭക്തി സേവനം, ഭക്തിയെ കുറിച്ചൊന്നും ആരും സ്വീകരിക്കാൻ തയ്യാറില്ല. ഇന്ത്യയിലുള്ള ആൾക്കാർ, ഭാരതത്തിലുള്ള ആൾക്കാർ അല്ലെ, നേരാണ് വിദേശത്ത് പോയിട്ട് ഇത് പ്രചരിപ്പിക്കുന്നത്. വിദേശത്തെ എല്ലാം കൊണ്ടും എല്ലാ തരത്തിലും അവരൊക്കെ സുഖലോലുപരായി കഴിയുന്നവരാണ്, ഒന്നിനും യാതൊരു ക്ഷാമവും ഇല്ലാത്ത. അപ്പൊ അങ്ങനെയുള്ള അടുത്താണ് പ്രഭുപാദരി കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായി പുറപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ പ്രഭുപാദരി അവിടെ എത്തി ഒറ്റയ്ക്ക് സങ്കീർത്തനം ചെയ്തിട്ട്, ഒരു കർത്താലും മുട്ടിയിട്ട് സങ്കീർത്തനം ചെയ്തിട്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചിട്ട് ആ നഗരത്തിലൂടെയൊക്കെ നടക്കുകയുണ്ടായി. അങ്ങനെ പിന്നീട് പ്രഭുപാദരുടെ കൂടെ കുറച്ച് ആൾക്കാരൊക്കെ കൂടാൻ തുടങ്ങി. അവരൊക്കെ ഒരു രസത്തിന് വേണ്ടിയിട്ട് പ്രഭുപാദരുടെ കൂടെ നൃത്തം ചെയ്യാനൊക്കെ തുടങ്ങി. പിന്നീട് അവരൊക്കെ അവർക്കൊക്കെ പ്രസാദമൊക്കെ വിതരണം ചെയ്ത് അവരൊക്കെ ഭക്തന്മാരാക്കി മാറ്റുകയുണ്ടായി. അവിടെയുള്ള ടൗൺസ് സ്ക്വയർ പാർക്കിൽ ഒരു വലിയൊരു സങ്കീർത്തനം നടത്തുകയുണ്ടായി. ആയിരക്കണക്കിന് ആൾക്കാർ പങ്കെടുത്തു. അത് എല്ലാ മാധ്യമങ്ങളും എല്ലാവരും അത് ഒക്കെ പ്രസിദ്ധീകരിച്ചു. എല്ലാവരും അറിയാൻ തുടങ്ങി ഇന്ത്യയിൽ നിന്നൊരു സ്വാമി വന്നിട്ടുണ്ട് അമേരിക്കയിൽ, എല്ലാവരും അദ്ദേഹത്തിലെ പിന്തുടരുന്നു എന്നുള്ളത്. അങ്ങനെ കൂടുതൽ ആൾക്കാർ പ്രഭുപാദരുടെ ഈ സങ്കീർത്തനം കേൾക്കാനും ഭാഗവതം കേൾക്കാനും ഒക്കെ വരാൻ തുടങ്ങി. പ്രഭുപാദർ അമേരിക്കയിലെ അവിടെ ഒരു ഹിപ്പികൾ എന്നൊരു വർഗം ഉണ്ടായിരുന്നു. എന്താണ് ഹിപ്പികൾ എന്ന് പറഞ്ഞിട്ട്? മദ്യവും മയക്കുമരുന്നൊക്കെ കഴിച്ച് കുത്തഴിഞ്ഞ് ജീവിതം നയിച്ചിരുന്ന യുവാക്കളായിട്ടുള്ള ആൾക്കാരൊക്കെ 15, 16, 20 ഒക്കെ വയസ്സുള്ള യുവാക്കൾ, അവരെ സമൂഹം പുറന്തള്ളിയിട്ടുള്ളത്, വീട്ടുകാരും സമൂഹവും ഒക്കെ അവരങ്ങനെ ഒരു കുത്തഴിഞ്ഞ് ജീവിതം നയിക്കുന്ന അവരെയാണ് പ്രഭുപാദർ ആദ്യം ഉദ്ധരിച്ചത്. അവർക്കാണ് ആദ്യം കൃഷ്ണാബോധം നൽകിയത്. അവർക്കൊക്കെ ഭഗവാന്റെ സന്ദേശങ്ങൾ പറഞ്ഞെടുത്ത് അവർക്കൊക്കെ ഭഗവത് പ്രസാദം നൽകി. അങ്ങനെ അവരൊക്കെ പരിശുദ്ധ ഭക്തന്മാരാക്കി മാറ്റുകയുണ്ട്. അപ്പോൾ ലോകം അവരൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങി, മറ്റുള്ള സമൂഹം മുഴുവൻ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഇന്നലെ വരെ കുത്തഴിഞ്ഞ് ജീവിതം നയിച്ച് ഇവരെ എങ്ങനെ മാറ്റിയെടുക്കാൻ സാധിച്ചു എന്ന്. പിന്നീട് അവിടെയുള്ള അമേരിക്കയിലെ പ്രശസ്ത സംഗീതജ്ഞൻ ജോർജ് ഹാരിസൺ പ്രഭുപാദരുടെ ഈ സങ്കീർത്തനത്തെ കുറിച്ചൊക്കെ കേട്ടിട്ട് അവിടേക്ക് വരികയുണ്ടായി. അങ്ങനെ പ്രഭുപാദരോട് ഒരു ആൽബം ചെയ്തു തരാമെന്ന് പറയുകയുണ്ടായി. ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലിക്കൊണ്ടുള്ള ഒരു ആൽബം നിർമ്മിച്ച് നൽകിയിട്ടുണ്ടായി. പ്രഭുപാദർ 108 ക്ഷേത്രങ്ങൾ, രാധാകൃഷ്ണ ക്ഷേത്രങ്ങൾ നിർമ്മിക്കുകയുണ്ടായി. പിന്നീട് ഇപ്പോഴും നമുക്ക് 1000-ലധികം ക്ഷേത്രങ്ങളുണ്ട് ലോകം മുഴുവനായിട്ട്. സമൂഹത്തിലെ ഉന്നതരായ വ്യക്തികളുമായിട്ട് ഈ ഭഗവത്ഗീതയുടെ പ്രാധാന്യത്തെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കുകയുണ്ടായി. ആയിരക്കണക്കിന് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. 84ഓളം ഭാഷകളിൽ ഈ ഭഗവത്ഗീതക്ക് ഭഗവത്ഗീത 84ഓളം ഭാഷകൾ തർജ്ജിമ ചെയ്യുകയുണ്ടായി. ചൈതന്യ ചരിതാമൃതം, ശ്രീമദ് ഭാഗവതം എന്നീ ഗ്രന്ഥങ്ങൾക്കൊക്കെ വിവർത്തനം ഭാവാത്തൊക്കെ എഴുതുകയുണ്ടായി. ജഗന്നാഥ രഥോത്സവം സംഘടിപ്പിക്കുകയുണ്ടായി അമേരിക്കയിൽ. പിന്നീട് അത് ലോകം മുഴുവൻ പ്രചരിപ്പിക്കുകയുണ്ടായി. എല്ലായിടത്തും 200ഓളം രാജ്യങ്ങൾ ഇപ്പോഴും ജഗന്നാഥ രഥോത്സവം നടത്തുന്നുണ്ട്. പന്ത്രണ്ട് വർഷത്തിനുള്ളിൽ 14 പ്രാവശ്യം ലോകം മുഴുവൻ സഞ്ചരിച്ചിട്ട് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുകയുണ്ടായി ശ്രീല പ്രഭുപാദർ. നേരത്തെ പറഞ്ഞില്ലേ, കേരളത്തിലും എത്തിയിട്ടുണ്ടായിരുന്നു. അതിന്റെ ഓർമ്മയ്ക്കായിട്ട് അവിടെ ഒരു സ്തൂപം സ്ഥാപിച്ചിട്ടുണ്ട്, അവിടെ ഭക്തന്മാരൊക്കെ ചേർന്നിട്ട്. അപ്പോൾ മട്ടാഞ്ചേരിയിലാണ് 1965 ആഗസ്റ്റ് 22-ന് പ്രഭുപാദർ എത്തിയിട്ടുണ്ടായിരുന്നു.
ചെറിയ ഇതുണ്ട് സ്ക്രീൻ ഷെയറിങ്ങിൻ്റെ, ഞാനിപ്പം ശരിയാക്കുന്നുണ്ട്, ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന. അപ്പോൾ പ്രഭുപാദർ അങ്ങനെ എന്താണ് ആ ലോകം മുഴുവൻ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ടാണ് നമ്മൾ ഇന്നൊക്കെ ഇവിടെ ഇരുന്നിട്ട് എന്തെങ്കിലും സംസാരിക്കാൻ സാധിക്കുന്നുണ്ട്. ആ പ്രഭുപാദരുടെ കാരുണ്യം കൊണ്ടാണ്. ആ പ്രഭുപാദരുടെ എന്താണ് 1977 അദ്ദേഹം വൃന്ദാവനത്തിൽ ആ കൃഷ്ണ ബൽറാം ക്ഷേത്രത്തിൽ എന്താണ് സമാധിയാവുകയുണ്ടായി. അപ്പം അദ്ദേഹത്തിന്റെ ആ സമാധി ദിനമാണ് ഇന്ന് തിരുവോപാവ ദിനം. ഭഗവാന്റെ എന്താണ് അങ്ങനെ നമ്മുടെ ആചാര്യന്മാരൊക്കെ അവരുടെ ഒക്കെ ഭഗവാന്റെ നിത്യസേവയിലുള്ളവരാണ്. അവർ നമുക്കൊക്കെ ഈ കൃഷ്ണാബോധം പകർന്നു നൽകാനായിട്ട് ഇവിടേക്ക് വന്നിട്ടുള്ളതാണ്. അപ്പൊ അവര് തിരിച്ചു പോയതിന്റെ ആ ദിനമാണ് ഇന്ന്. അപ്പോൾ ആ ദിവസം തന്നെയാണ് നമ്മൾ ഭഗവത്ഗീത യഥാരൂപം പഠിക്കുന്നത്. പിന്നെ എന്താണ് നമ്മള് കുറേ ഭഗവത്ഗീതക്ക് വ്യാഖ്യാനങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞാൽ അപ്പൊ പ്രഭുപാദര് ഓരോരോ വാക്കിന്റെയും എന്താണ് അർത്ഥവും വിവർത്തനവും ഭാവാർത്ഥവും ഒക്കെ എല്ലാം ചെറിയ കുട്ടികൾക്ക് പോലും മനസ്സിലാകുന്ന രീതിയിൽ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. കുറെ ഭഗവത്ഗീത ഞാനും ഈ കൃഷ്ണാബോധത്തിൽ ഈ ഇസ്കോണിൽ വരുന്നതിന്റെ മുന്നേ ഭഗവത്ഗീത ഒക്കെ വായിച്ചിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്നൊന്നും നമുക്ക് വ്യക്തമായിട്ടുള്ള ഒരു ഒന്നും കാര്യം വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടായില്ല. എന്നാൽ ഇതില് ആരാണ് ഭഗവാൻ കൃഷ്ണനാണ്, പരമദിവ്യോത്തമ കൃഷ്ണൻ എന്ന് പ്രഭുപാദർ ഓരോരോ ഓരോരോ പേജുകളിലും പറയുന്നുണ്ട്. പിന്നെ എന്താണ് ഓരോ നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധം ഒക്കെ വ്യക്തമാക്കി തരുന്നുണ്ട് ഈ ഭഗവത്ഗീതയുടെ. നമുക്ക് ശ്രേഷ്ഠമായിട്ടുള്ള ഈ മനുഷ്യജന്മം ലഭിച്ചിട്ടുള്ളതാണ് ഇത് ഭഗവാനെ കുറിച്ചും ഇതൊക്കെ ഭഗവത്ഗീതയൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് കുറെ ജന്മങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഭഗവത്ഗീത പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്ക് എന്താണ് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനുള്ള ബുദ്ധിയുണ്ട് ഈ മനുഷ്യ ജന്മത്തിൽ. മറ്റുള്ള ജന്മങ്ങളിലൊക്കെ എന്താണ് നമുക്കറിയാം, മറ്റുള്ളവരൊക്കെ എന്താണ് മൃഗങ്ങളും ഒക്കെ നമ്മുടെ ചുറ്റിലും കാണാം, പൂച്ചയും പട്ടിയും എല്ലാം. അവരൊക്കെ എന്താണ് എല്ലാവരും എന്താണ് ആഹാരം, നിദ്ര, ഭയം, വൈദ്യം എന്ന് പറയും. എല്ലാവരും ഭക്ഷണം കഴിക്കുന്നു, എല്ലാവരും ഉറങ്ങുന്നു, എല്ലാവരും എന്താണ് സ്വയം രക്ഷ നേടുന്നു, തലമുറയുണ്ടാക്കുന്നു. അപ്പോൾ അത് എന്താണ് നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്താണ് മനുഷ്യർക്ക് മനസ്സിലാക്കാനുള്ള, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനുള്ള ബുദ്ധിയുണ്ട് അല്ലേ, അത് തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ അതെന്താണ് ശരിയായ രീതിയിൽ ഉപയോഗിക്കണം. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ എന്താണ് ഈ ഭഗവത്ഗീത ഒക്കെ പഠിക്കുന്നത് അല്ലെ. നമുക്ക് എന്താണ് ഒരു പട്ടിയോടോ പൂച്ചയോടോ ഒന്നും ഭഗവത്ഗീത പഠിക്കാനോ അവർക്ക് പറഞ്ഞു കൊടുക്കാനൊന്നും കഴിയില്ല അല്ലെ. നമുക്ക് മനുഷ്യന് അതിനുള്ള ഒരു കഴിവ് തന്നിട്ടുണ്ട് അല്ലെ. അപ്പൊ നമ്മൾ ഭഗവത്ഗീത മനസ്സിലാക്കണം. നമുക്ക് തുടങ്ങാം വീണ്ടും. മാതാജി സ്ക്രീന് കാണാലോ അല്ലെ? പ്രഭുജി സ്ക്രീന് കാണാട്ടോ. അപ്പൊ ഇവിടെ ഭഗവത്ഗീതയുടെ അവതാരികയിൽ പറയുന്നു, ഭഗവത്ഗീത പഠിതാവിന്റെ യോഗ്യതയെ കുറിച്ച് പറയുന്നു. അർജുനൻ ഭക്തനും ശിഷ്യനും ഒറ്റ മിത്രവും ആകയാലാണ് ഭഗവത്ഗീത അദ്ദേഹത്തിന് എന്താണ് ഉപദേശിക്കപ്പെട്ടത്. അതുകൊണ്ട് അർജുനന് സമാനമായ ഗുണങ്ങളുള്ള ഒരാൾക്ക് ആണ് ഭഗവത്ഗീത നന്നായി ഗ്രഹിക്കാൻ കഴിയുക. ഇത് ശ്രീ ശ്രീ രാധാ ഗോവിന്ദാണ്, രാധാകൃഷ്ണന്മാർ, നമ്മുടെ ഇസ്കോൺ മാംഗ്ലൂരുവിലുള്ള ഭഗവാന്റെ രാധാറാണിയുടെ വിഗ്രഹം. ടെമ്പിളിന്റെ അഡ്രസ് ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ, കോക്കനട്ട് ഗാർഡൻ റോഡ്, ടോൾ ഗേറ്റ്, കദ്രി, മാംഗ്ലൂരു, കർണാടക. അപ്പോ നമ്മളൊക്കെ എന്താണ് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലൊക്കെ പോകാറുണ്ട് അല്ലെ. അപ്പൊ ആ പോകുന്ന വഴിയിൽ തന്നെയാണ് ഉടുപ്പി ക്ഷേത്രത്തിന് അടുത്തായിട്ടാണ് നമ്മുടെ ഈ രാധാ ഗോവിന്ദ് ടെമ്പിൾ വരുന്നത്. വലിയൊരു ക്ഷേത്രം നമ്മൾ നിർമ്മിക്കുന്നുണ്ട് രാധാകൃഷ്ണന്മാർക്കായിട്ട്. ഇപ്പൊ ടെമ്പിൾ പ്രസിഡന്റ് നാമനിഷ്ഠ ദാസ് പ്രഭുജിയാണ്, ബിടെക് IIT കാൺപൂർ. അദ്ദേഹമാണ് ഇതിനൊക്കെ നേതൃത്വം നൽകുന്നത്. ഒരു വർഷത്തിലധികമായി അദ്ദേഹം 19ാമത്തെ ബാച്ചാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഇതിനായിട്ട് കുറേ ആൾക്കാർക്ക് ഈ എന്താണ് ഈ കൊറോണ കാലത്ത്, ലോക്ക്ഡൗൺ കാലത്ത് എല്ലാവർക്കും ഈ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ, ഭഗവത്ഗീത സന്ദേശങ്ങൾ പ്രചരിപ്പിക്കാനായിട്ട് അദ്ദേഹം
അഹോരാത്രം പ്രയത്നിച്ചുകൊണ്ടേയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ കീഴിലാണ് നമ്മളൊക്കെ ഭഗവത്ഗീതയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. അപ്പൊ ഗുരു ശിഷ്യ പരമ്പരയിലൂടെ വരുന്നതാണ് ഈ ജ്ഞാനം. നേരത്തെ പറഞ്ഞു ഭക്തി സിദ്ധാന്ത സരസ്വതിയെ കുറിച്ച്. അദ്ദേഹത്തിന്റെ ശിഷ്യനാണ് ശ്രീല പ്രഭുപാദർ, AC ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദർ. ശ്രീല പ്രഭുപാദർക്ക് അനേകം ശിഷ്യന്മാരുണ്ട്. അതിൽ ശ്രീതാമായപ്പൂരിലെ അവിടെയുള്ള കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്ന ഇസ്കോണിന്റെ പ്രധാനപ്പെട്ട പ്രഭുപാദരുടെ പ്രധാനപ്പെട്ട ശിഷ്യനാണ് ദിവ്യപൂജ ശ്രീല ജയപതാക സ്വാമി ഗുരു മഹാരാജ്. അദ്ദേഹത്തിന് നിരവധി ശിഷ്യന്മാരുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ ശിഷ്യനാണ് നാമനിഷ്ഠദാസ് പ്രഭുജി. അപ്പോൾ അദ്ദേഹത്തിന്റെ കീഴിലാണ്, അദ്ദേഹമാണ് എൻ്റെയൊക്കെ ശിഷ്യാഗുരു. അപ്പൊ അദ്ദേഹത്തിന്റെ കീഴിലാണ് നിങ്ങൾക്ക് ഭഗവത്ഗീത പറഞ്ഞത്. അപ്പം എന്തുകൊണ്ടാണ് ഭഗവത്ഗീത യഥാരൂപം എന്ന് പറയുന്നത്? ഭഗവാനിൽ നിന്ന് ഭഗവാൻ എന്താണോ പറഞ്ഞിട്ടുള്ളത് അത് അതേപടി എല്ലാവരിലേക്കും എത്തിക്കുന്നു. ആ പരമ്പരയിൽ കൂടി ഭഗവാൻ കൃഷ്ണൻ ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തു, ബ്രഹ്മാവ് നാരദർക്ക് പറഞ്ഞു കൊടുത്തു, നാരദർ വ്യാസദേവന് പറഞ്ഞു കൊടുത്തു. അങ്ങനെ പിന്നീട് മധ്വാചാര്യർ നിങ്ങൾക്കറിയാം, ഉടുപ്പി ക്ഷേത്രം സ്ഥാപിച്ചിട്ടുള്ളത് മധ്വാചാര്യനാണ്. ആ മധ്വാചാര്യരിൽ 5ാമത്തെ ആചാര്യനാണ്. ആ പരമ്പരയിലൂടെ വരുന്നതാണ്. അതിൽ 32ാമത്തെ ആചാര്യനാണ് AC ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദർ. ശ്രീല പ്രഭുപാദർക്ക് അനേകം ശിഷ്യന്മാരുണ്ട്. അവരൊക്കെ ലോകം മുഴുവൻ കൃഷ്ണാബോധം പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ഭഗവത്ഗീതയുടെ സന്ദേശങ്ങൾ ലോകം മുഴുവൻ എത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. നമ്മുടെ സമ്പ്രദായത്തെ ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായം എന്ന് പറയും. ഇതാണ് ബ്രഹ്മാവിൽ നിന്ന് തുടങ്ങുന്നത്. കൃഷ്ണൻ ബ്രഹ്മാവിന് ഉപദേശിച്ചു കൊടുത്തു. ആ ബ്രഹ്മാവിൽ നിന്ന് തുടങ്ങുന്ന പരമ്പരയാണ് ബ്രഹ്മമധ്വ ഗൗഡീയ സമ്പ്രദായം എന്ന് പറയുന്നത്. ഇതാണ് ഇസ്കോൺ ഫോളോ ചെയ്യുന്നത്. നമുക്കിവിടെ കാണാം നമ്മൾ മൊബൈലൊക്കെ ചാർജ് ചെയ്യുന്നുണ്ട്. അത് ശരിക്കും കണക്ട് ആയിട്ടില്ലെങ്കിൽ നമുക്ക് അതിൽ ചാർജ് എത്തില്ല അല്ലെ. അതുപോലെ തന്നെയാണ് ആ പരമ്പര, ഭഗവാനിൽ നിന്ന് തുടങ്ങുന്ന ആ പരമ്പര, ബ്രഹ്മാവ് നിന്ന് തുടങ്ങുന്ന ആ പരമ്പര, ആ ശരിയായ പരമ്പരയിൽ കൂടി നമുക്ക് ആ അറിവ് ലഭിക്കണം. അത് ഭഗവാൻ തന്നെ ഇനി വരുന്ന അധ്യായങ്ങളിലൊക്കെ പറയുന്നുണ്ട്. ഗീതോപദേശന്റെ ആജ്ഞാനുസരണം സ്വീകരിക്കപ്പെടേണ്ടതാണ്. ഭഗവത്ഗീതയിലെ അന്തസ്സത്ത ഭഗവത്ഗീതയിൽ തന്നെ സൂചിതമായിട്ടുണ്ട്. അതിങ്ങനെയാണ്: ഒരു മരുന്ന് സേവിക്കാൻ നാം ആഗ്രഹിക്കുമ്പോൾ അതിന്റെ ലേബലിൽ കൊടുത്ത നിർദ്ദേശങ്ങൾ നാം പാലിക്കണം. നാം ഒരിക്കലും നമ്മുടെ തന്നെ ആശയമനുസരിച്ചോ ഒരു സ്നേഹിതന്റെ നിർദ്ദേശം അനുസരിച്ചോ മരുന്ന് കഴിക്കരുത്. ലേബലിൽ കാണുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ചോ വിഷകരന്റെ ഉപദേശങ്ങൾ അനുസരിച്ചോ സേവിക്കേണ്ടതാണ്. അപ്പൊ നമ്മൾ ഒരു ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ചിട്ടാണ് മരുന്ന് സേവിക്കേണ്ടത് അല്ലെ. അതുപോലെ ഭഗവത്ഗീതയും ഗീതോപദേശകന്റെ ആജ്ഞാനുസരണം സ്വീകരിക്കപ്പെട്ടതാണ്. ഭഗവാൻ കൃഷ്ണനാണ് ഗീതോപദേശകൻ. ആരാണ്? ഭഗവാൻ കൃഷ്ണനാണ് ഗീത ഉപദേശിച്ചിരുന്നത്. ഭഗവത്ഗീതയുടെ ഓരോ താളിലും അദ്ദേഹം പരമദിവ്യത്വം പുരുഷനായ ഭഗവാനാണെന്ന് പറയുന്നുണ്ട്. മായാവാദ പന്ഥാവിലൂടെ ഭഗവത്ഗീത പഠിക്കാൻ ശ്രമിക്കുന്നവർ വലിയ വിഡിത്തമാണ് ചെയ്യുന്നതെന്ന് ചൈതന്യ മഹാപ്രഭു വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്രകാരമായുള്ള വിഡിത്തത്തിന്റെ ഫലമായി വഴിതെറ്റിപ്പോയ ഒരു ഭഗവത്ഗീത വിദ്യാർത്ഥി ശരിയായ മാർഗനിർദ്ദേശമില്ലാതെ വിഷമിക്കുകയും സ്വധാമത്തിലേക്ക് ദൈവസന്നിധിയിലേക്ക് അയാൾക്ക് മടങ്ങാൻ സാധിക്കാതെ വരികയും ചെയ്യുന്നു. മായാവാദികൾ അവരുടെ ഭഗവത്ഗീതയൊക്കെ ഉണ്ട്, ധാരാളം ഭാഷ്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിലെന്താണ്? ഭഗവാന് രൂപമില്ല എന്നാണ് അവർ പറയുന്നത്. ഭഗവാനെ രൂപമില്ല എന്ന് പറയുന്നത്. അപ്പോൾ ചൈതന്യ മഹാപ്രഭു പറയുന്നു, മായാവാദി കൃഷ്ണ അപരാധിയാണ്, ഭഗവാൻ രൂപമില്ലെന്ന്. നമുക്ക് രൂപം ഉണ്ടെങ്കിലേ ഭഗവാൻ എന്തായാലും തീർച്ചയായിട്ടും രൂപം ഉണ്ടാവും അല്ലെ. അപ്പൊ ഭഗവത്ഗീത പറയുന്നത് മനുഷ്യ ജീവിതത്തിലെ ഒരു ലൈഫ് മാനുവലാണെന്ന് പറയുന്നു. നമ്മൾ ഓരോരോ കാര്യങ്ങൾ വാങ്ങിക്കുമ്പോൾ, നമ്മൾ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, AC ഇതൊക്കെ വാങ്ങിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ ഒരു മാനുവൽ ലഭിക്കും അല്ലെ, ഇതെങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് അല്ലെ. അപ്പോൾ അതുപ്രകാരം നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ സാധനം കേടുകൂടാതെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും അല്ലെ. അതുപോലെ തന്നെ ശ്രേഷ്ഠമായിട്ടുള്ള ഈ മനുഷ്യജന്മം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് എന്ന് ഈ ഭഗവത്ഗീത യഥാരൂപം പറഞ്ഞു തരുന്നു. അപ്പോൾ മനുഷ്യ ജീവിതത്തിന്റെ ഒരു ലൈഫ് മാനുവലാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കും. ഭഗവാൻ പറഞ്ഞിരുന്നത് അത്ര വിഷമം പിടിച്ച കാര്യമല്ല. ഭഗവാൻ പറയുന്നത് സുസുഖം കർത്തുമഭ്യം, എല്ലാവർക്കും സുഖമായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഭഗവാന്റെ ഉപദേശങ്ങളൊക്കെ. അപ്പൊ ഇവിടെ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും ഒരു ചെറിയ കഥ, ഒരു ചെറിയ കുരുവിയുടെ കഥ. ഒരിക്കലും ഒരു കുരുവി ആ സമുദ്രത്തിന്റെ തീരത്ത് മുട്ടയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമുദ്രത്തിന്റെ തിരമാലകൾ വന്നിട്ട് ആ മുട്ടകളെ എടുത്തു കൊണ്ടുപോവുകയുണ്ടായി. അപ്പൊ ആ കുരുവി സമുദ്രത്തോട് പറഞ്ഞ്, എന്റെ മുട്ടകൾ തിരിച്ചു തരുന്നില്ലെങ്കിൽ ഞാൻ ഈ സമുദ്രം കുടിച്ചു പറ്റിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അതിനുള്ള ശ്രമം തുടർന്നു. അതിന്റെ കൂടെ ഉണ്ടായിരുന്ന മറ്റു
കിളികളൊക്കെ അതിനെ പരിഹസിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവുകയുണ്ടായി. എന്നാൽ ഈ കിളി നിരന്തരം പരിശ്രമം തുടർന്നുകൊണ്ടേയിരുന്നു. അപ്പോൾ അതുവഴി ആ പക്ഷി രാജാവായിരുന്ന ഗരുഡൻ, ഭഗവാന്റെ വാഹനമായിട്ടുള്ള ഗരുഡൻ അതുവഴി വരികയുണ്ടായി. ആ ഗരുഡൻ ഈ ചെറിയ കുരുവിയുടെ പരിശ്രമം കണ്ട് അവിടെ വരികയും കുരുവിയുടെ കാര്യം അന്വേഷിക്കുകയും ചെയ്തു. അപ്പൊ അങ്ങനെ ആ സമുദ്രത്തിനോട് ഗരുഡൻ ആവശ്യപ്പെട്ടു, ഈ കുരുവിയുടെ മുട്ടകൾ തിരിച്ചു നൽകിയില്ലെങ്കിൽ ഞാൻ ഈ സമുദ്രത്തെ പിടിച്ചു പറ്റിക്കുമെന്ന്. ഗരുഡന് അത് സാധിക്കുമായിരുന്നു, അല്ലെ, ഭഗവാന്റെ വാഹനമാണ്. അപ്പോൾ ആ സമുദ്രം ആ കുരുവിയുടെ മുട്ടകളെ തിരിച്ചു നൽകിയുണ്ടായി. അപ്പൊ എന്താണ്, ആ കുരുവിയുടെ നിശ്ചയദാർഢ്യം, ഒറ്റയ്ക്കാണ്, അതിന് സാധിക്കില്ല, അല്ലെ, എങ്കിലും അത് പരിശ്രമം തുടർന്നു. അപ്പോൾ ആ ഗരുഡൻ തന്നെ വന്നിട്ട് സഹായിക്കുകയുണ്ടായി, അല്ലെ. അതുപോലെ തന്നെ നമുക്ക് എന്താണ് ഭഗവത്ഗീത, ഇതൊന്നും നമുക്ക് പറഞ്ഞിട്ടുള്ളതല്ല, നമുക്കിതൊന്നും മനസ്സിലാവില്ല എന്ന് നമ്മൾ വിചാരിക്കേണ്ട. നമുക്ക് ആ ഒരു വിശ്വാസം വേണം, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാനുണ്ട്, പരമാത്മാവായിട്ട്. ആ ഭഗവാൻ തന്നെ നമ്മുടെ അജ്ഞാനത്തെയൊക്കെ നീക്കിയിട്ട് നമുക്കിത് പഠിക്കാൻ, അതിന് മനസ്സിലാക്കാനുള്ള ബുദ്ധി നമുക്ക് തരും. അപ്പൊ നമുക്കൊക്കെ ഇത് സാധിക്കും. നമുക്ക് ആ ഒരു ഉറച്ച നിശ്ചയദാർഢ്യ വിശ്വാസം നമുക്ക് വേണം. ആർക്കും, ചെറിയ കുട്ടികൾക്ക് വരെ മനസ്സിലാകുന്ന രീതിയിലാണ് ഈ ഭഗവത്ഗീതയുള്ളത്. നമുക്കറിയാം എന്താണ്, നമ്മുടെ തറയിലൊക്കെ എന്തെങ്കിലും ഒക്കെ മറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് തുടക്കും, അല്ലെ, തുടച്ചു കഴിഞ്ഞാലോ അതിലും അഴുക്ക് പറ്റും, അല്ലെ. എന്നാൽ ഭഗവത്ഗീത എന്ന് പറയുന്നത് സൂര്യനെ പോലെയാണ്. എന്താണ്, അത് സൂര്യൻ എന്താണ്, മലിനജലത്തിലും നല്ല ജലത്തിലും ഒക്കെ അതിന്റെ പ്രകാശവും ചൂടും ഒക്കെ നൽകുക, അല്ലെ. എന്നാൽ സൂര്യൻ ഒരിക്കലും മലിനപ്പെടില്ല, അല്ലെ. അഴുക്ക് വെള്ളത്തെയും അത് ബാഷ്പീകരിക്കും, ശുദ്ധീകരിക്കും. എന്നാല് സൂര്യൻ ഒരിക്കലും അഴുക്കില്ല. അതുപോലെയാണ് ഭഗവത്ഗീത. ഭഗവത്ഗീതയിലെ 18 അധ്യായങ്ങളാണുള്ളത്, 700 ശ്ലോകങ്ങള്. ആദ്യത്തെ 6 അധ്യായങ്ങള് കർമ്മയോഗത്തെക്കുറിച്ച് പറയുന്നു, മധ്യത്തിലുള്ള 6 അധ്യായങ്ങൾ ഭക്തിയോഗത്തെക്കുറിച്ചും, അവസാനത്തെ 6 അധ്യായങ്ങൾ ജ്ഞാനയോഗത്തെക്കുറിച്ചും പറയുന്നു. അപ്പോൾ ഇതില് എന്താണ്, ഭഗവാൻ ഓരോരോ കാര്യങ്ങളായിട്ട്, യോഗ എന്ന് പറയുന്നത് ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നത്, കർമ്മത്തിലൂടെ ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നത്, ഭക്തിയിലൂടെ ഭഗവാനുമായി ബന്ധിപ്പിക്കുന്നത്, ജ്ഞാനത്തിലൂടെ ഭഗവാനുമായി ബന്ധിപ്പിക്കുന്നത്. ഇങ്ങനെ എന്താണ് 3 ഭാഗങ്ങളാക്കിയിരിക്കുന്ന 6 ഇതില് ഏറ്റവും പ്രധാനപ്പെട്ടത് മധ്യത്തിലുള്ള 6 അധ്യായങ്ങളാണ് ഭക്തിയോഗം. അപ്പൊ നമുക്ക് അവിടെ കാണാം എന്താണ്, ഒരു ഭൗതികമായിട്ടുള്ള ഉദാഹരണം. ഇത് ഒരിക്കലും ഇതിന് യോജിക്കുന്നതല്ല എങ്കിലും നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറയാം. എന്താണ്, നമ്മളൊരു സാൻഡ്വിച്ച് ഒക്കെ അതിന്റെ മധ്യത്തിലായിട്ടാണ് അതിന്റെ സത്തൊക്കെ അടങ്ങിയിരിക്കുന്നത്, അല്ലെ. അപ്പോൾ അതിനെ 2 പുറത്തും കവറിങ് വെച്ചിട്ടുണ്ട്, അല്ലെ, ബ്രെഡൊക്കെ വെച്ചിട്ട് മധ്യത്തിലാണ് അതിന്റെ സത്ത് മുഴുവൻ അടങ്ങിയിരിക്കുന്നത്. അതുപോലെ നമ്മുടെ ഭഗവത്ഗീത എന്താണ്, പിന്നെ നമ്മൾ എന്തൊരു വിലപ്പെട്ട മോതിരം അങ്ങനത്തെ ഒക്കെ വാങ്ങിക്കുമ്പോൾ അതൊക്കെ എന്താണ്, വെൽവെറ്റിന്റെ ഒക്കെ കവറൊക്കെ ആക്കി, അല്ലെ, ഒരു ബോക്സിലൊക്കെ ആക്കിയിട്ട് അതിന്റെ മധ്യത്തിൽ വെച്ചിട്ടുണ്ടാവും, അല്ലെ. അതൊക്കെ അങ്ങനെ സംരക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതുപോലെ ഭഗവത്ഗീതയിലെ ആ ഭക്തിയോഗം വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഭഗവാൻ ഈ അധ്യായത്തിന്റെ എന്താണ് 7 മുതൽ 12 വരെയുള്ള ഭാഗങ്ങളിൽ അവിടെ സംരക്ഷിച്ചു വെച്ചിരിക്കുന്നു. അപ്പൊ ഭഗവത്ഗീത സൂര്യനെ പോലെയാണ്, നമ്മുടെ എന്താണ് ടോർച്ച് ലൈറ്റ് കൊണ്ടൊന്നും അതിനെ നിഷ്പ്രഭമാക്കാൻ സാധിക്കില്ല. ഭഗവത്ഗീത ചർച്ച ചെയ്യുന്ന 5 പ്രധാനപ്പെട്ട വിഷയങ്ങളുണ്ട്. 5 പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഭഗവത്ഗീത ചർച്ച ചെയ്യുന്നത്. ഈ 700 ശ്ലോകങ്ങളിലായിട്ട് 18 അധ്യായങ്ങളിലായിട്ട് ചർച്ച ചെയ്യുന്നു. ഒന്നാമത് ഈശ്വരൻ, ആരാണ് ഭഗവാൻ, ആരാണ് എല്ലാറ്റിൻ്റെയും നേതാവ്, അതിനെക്കുറിച്ച് പറഞ്ഞു തരുന്നു. ആരാണ്, കൃഷ്ണനാണ് എല്ലാറ്റിൻ്റെയും നിയന്ത്രണം. പരമദിവ്യോത്തമ പുരുഷൻ ഈശ്വര പരമ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണം എന്ന് ബ്രഹ്മാവ് സ്തുതിക്കുന്നു. രണ്ടാമത്തത് ജീവാത്മാവ്. ജീവാത്മാവ് ആരാണ്, നമ്മളൊക്കെയാണ് ജീവാത്മാവ്. അതിനെക്കുറിച്ച് നാളത്തെ അധ്യായത്തിൽ, 2ാമത്തെ അധ്യായത്തിൽ വിശദമായിട്ട് ഭഗവാൻ പറഞ്ഞു തരുന്നു. നമ്മളൊക്കെ ഈ കാണുന്ന ശരീരമല്ല, നമ്മളൊക്കെ ആത്മാവാണ്, ഭഗവാന്റെ ശാശ്വതമായിട്ടുള്ള അംശമാണ്, അതിനൊരിക്കലും നാശമില്ല. അതിനെക്കുറിച്ചൊക്കെ നാളത്തെ അധ്യായത്തിൽ ഭഗവാൻ വിശദമായിട്ട് പറയുന്നു. അപ്പോൾ ഒന്നാമത് ഈശ്വരൻ, 2ാമത് ജീവാത്മാവ്, 3ാമതായിട്ട് ഭൗതിക പ്രകൃതി. ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്, ഭഗവാന്റെ തന്നെ ശക്തിയാണ് ഈ ഭൗതിക പ്രകൃതി. ഭൗതിക പ്രകൃതിയിൽ ആ 3 ഗുണങ്ങൾ നമ്മളെയൊക്കെ സ്വാധീനിക്കുന്നു, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഇതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഭഗവാൻ പറഞ്ഞു തരുന്നു. 4ാമതായിട്ട് കാലം. ഭഗവാൻ പറയുന്നു എല്ലാറ്റിനെയും സംഹരിക്കുന്ന കാലവും ഞാനാകുന്നു. അപ്പോൾ കാലം അതെന്താണ്, എല്ലാം ഇല്ലാതാവുന്ന കാലം, അതും ഭഗവാനാണെന്ന് പറയുന്നു. പിന്നെ 5ാമതായിട്ട് കർമ്മം. അത് എന്താണ്, നമ്മൾ ഓരോരോ പ്രവൃത്തി ചെയ്യുമ്പോഴും അതിന്റെ കർമ്മഫലങ്ങൾ ഉണ്ടാവും, അല്ലെ. അപ്പോൾ അതിനെ എങ്ങനെ ഇല്ലാതാക്കാമെന്ന് ഭഗവാൻ ഇതിൽ പറഞ്ഞു തരുന്നു. ഈ 5ാമത്തെ കാര്യം, അത് മാത്രമാണ് നമുക്ക് എന്താണ്
മാറ്റാൻ പറ്റുന്നത്, നമ്മൾ അതിന്റെ ഫലങ്ങളെ നമുക്ക് മാറ്റാൻ സാധിക്കും. നമുക്ക് എന്താണ് ആ ഭഗവാന്റെ ഉപദേശങ്ങളനുസരിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ കർമ്മഫലങ്ങളെ ഇല്ലാതാക്കാൻ സാധിക്കും. മറ്റുള്ളതൊന്നും നമുക്ക് ചേഞ്ച് ആക്കാൻ പറ്റില്ല. അപ്പൊ ഈശ്വരൻ എന്താണ്, അത് ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, കാലം, ഇതിനൊന്നും മാറ്റം വരുത്താൻ പറ്റില്ല. എന്നാൽ കർമ്മം, അത് കർമ്മഫലത്തെ നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും. അത് ഭഗവാൻ ഉപദേശിച്ചു തരുന്നു. നമുക്ക് എങ്ങനെ എന്താണ് കർമ്മഫലങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് കർമ്മം ചെയ്യാൻ പറ്റും, അതിനെക്കുറിച്ചൊക്കെ ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഈ 5 വിഷയങ്ങളാണ് പ്രധാനപ്പെട്ടത് ഭഗവത്ഗീത ചർച്ച ചെയ്യുന്നത്. ഭഗവത്ഗീത വിഷയം 5 അടിസ്ഥാന തത്വങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. ഭഗവത്ഗീതയിൽ പരമനിയന്താവായ ഈശ്വരനും നിയന്ത്രിത ജീവസത്തകളായ ജീവന്മാരും വിഷയമാകുന്ന പ്രകൃതി, ഭൗതിക പ്രകൃതി, കാലം, പ്രപഞ്ചാസ്തിത്വത്തിന്റെ കാലയളവ്, അതല്ലെങ്കിൽ ഭൗതിക പ്രകൃതിയുടെ പ്രകടനകാലം, കർമ്മം, ഇവയും ചർച്ച ചെയ്യപ്പെടുന്നു. അപ്പൊ അതിലെ 1-ാമത്തെ അധ്യായം അർജുന വിഷാദ യോഗം എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അതിന്റെ മുന്നായിട്ട് ഗീതാ മഹാത്മ്യത്തെ കുറിച്ചിട്ട്, നമ്മൾ എന്തിനാണ് ഈ ഭഗവത്ഗീത പഠിക്കുന്നത്, അതിനെക്കുറിച്ച്, അത് എന്താണ് നമുക്ക് ഗുണം, അത് നമ്മുടെ ശങ്കരാചാര്യർ അതിന്റെ ഗീതാ മഹാത്മ്യത്തിൽ ശങ്കരാചാര്യർ പറഞ്ഞിട്ടുള്ളത് നമുക്കൊന്ന് നോക്കാം. ഗീതാശാസ്ത്രമിതം പുണ്യം എപ്പടേത് പ്രയത പുമാൻ വിഷ്ണു പദമവാപ്നോതി വയശോകാതിവർജിത. ഭഗവത്ഗീത ഒരു അതീന്ദ്രിയ സാഹിത്യമാണ്. അത് വളരെ ശ്രദ്ധയോടുകൂടി വായിക്കണം. ഗീതാശാസ്ത്രം മിതം പുണ്യം എപ്പടി പ്രയതപ്പുമാൻ. ഭഗവത്ഗീതയുടെ നിർദ്ദേശങ്ങൾ വേണ്ടവണ്ണം പിന്തുടരുന്നവർ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നും മുക്തരാകും. ഭയശോകാതിവർജിത, ജീവിതത്തിലെ എല്ലാ ഭയങ്ങളിൽ നിന്നും മുക്തരാകും. അടുത്ത ജന്മം ആത്മീയ ജീവിതം കൈവരിക്കുകയും ചെയ്യാം. അപ്പൊ എന്താ പറയുന്നത്, എല്ലാ ഭയങ്ങളിൽ നിന്നും വിമുക്തരാവാൻ സാധിക്കുമെന്ന് പറയും. എല്ലാ ദുരിതങ്ങളിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നും മുക്തരാവും. ധർമ്മശാസ്ത്രങ്ങളെ സംശയാദൃഷ്ടിയ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാവബോധം ലഭിക്കുന്നില്ല. 2-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ഗീതാധ്യായനശീലസ്യ പ്രാണായാമ പരസ്യ ച നൈവ സന്ധിഹി പാപാനി പൂർവജന്മകൃതാനി ച. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ്, ചെറിയ സ്ക്രീൻ ഷെയറിംഗ് ചെറിയ പ്രശ്നം ഉള്ളതുകൊണ്ടാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇവിടെ പറയുന്നത് എന്താണ്, 2-ാമത്തെ മാതാജി സ്ക്രീന് കാണാലോ അല്ലെ? കാണാൻ പറ്റുന്നുണ്ട് പ്രഭുജി, കാണാം. 2-ാമത്തേൽ പറയുന്ന, ആത്മാർത്ഥമായി ഗൗരവമായി ഭഗവത്ഗീത വായിക്കുന്ന ഒരാളെ ഭഗവത് കരുണയാൽ മുമ്പ് ചെയ്ത പാപങ്ങളുടെ ഫലം ബാധിക്കില്ല. ഭഗവത്ഗീത പരമദിവ്യത്വ പുരുഷന്റെ മുഖനിർഗതമാണ്. ഗംഗ ഭഗവാന്റെ പാദപങ്കജം നിർഗതവുമാണ്. ഭഗവാന്റെ മുഖവും പാദവും തമ്മിൽ തീർച്ചയായും യാതൊരു വ്യത്യാസമില്ല. എങ്കിലും പക്ഷപാതമില്ലാത്ത ഒരു പഠനത്തിൽ ഭഗവത്ഗീത ഗംഗാജലത്തേക്കാൾ കൂടി പ്രധാനമാണെന്ന് മനസ്സിലാക്കാം. ഭഗവാന്റെ പാദത്തിൽ നിന്ന് ഉത്ഭവിച്ചിട്ടുള്ളതാണ് ഗംഗ, എന്നാലും ഭഗവാന്റെ തിരുമുഖത്ത് നിന്ന് വന്നിട്ടുള്ളതാണ് ഭഗവത്ഗീത അല്ലെ. അപ്പൊ അത് ഗംഗയേക്കാൾ കൂടുതൽ പ്രാധാന്യമുള്ളതാണെന്ന് പറയുന്നു. മലിനേ മോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സുഗീതാമൃത സ്നാനം സംസാരമലനാശനം.
നിത്യവും ജലത്തിൽ സ്നാനം ചെയ്ത് ദേഹശുദ്ധി വരുത്താം. എന്നാൽ ഭഗവത്ഗീത എന്ന ഗംഗാജലത്തിൽ ഒരിക്കലെങ്കിലും സ്നാനം ചെയ്യുന്ന വ്യക്തിയുടെ ഭൗതിക ജീവിതത്തിലെ എല്ലാ മാലിന്യങ്ങളും നശിച്ചു പോകുന്നു. ഒരു ഭഗവത്ഗീത ശ്രവണത്തിന്റെ മഹിമയെ കുറിച്ച് പറയുന്നു. ഗീതാ സുഗീത കർത്തവ്യ കിമന്യേ ശാസ്ത്ര വിസ്തരെ യാ സ്വയം പത്മനാഭസ്യ മുഖ പത്മാത് വിനിസൃത. ഭഗവത്ഗീത പരമദിവ്യോത്തമ പുരുഷനാൽ ഉപദേശിക്കപ്പെട്ടതാകിയാൽ മറ്റൊരു വേദസാഹിത്യവും പഠിക്കേണ്ടതില്ല. ഭഗവത്ഗീത ശ്രദ്ധയോടും കൃത്യനിഷ്ഠയോടും ശ്രവിക്കുകയും വായിക്കുകയും ചെയ്താൽ മതി. ഇന്നത്തെ കാലത്ത് ആളുകൾ ലൗകിക വ്യാപാരത്തിൽ അത്രയധികം മുഴുകിയിരിക്കുന്നത് കൊണ്ട് വേദസാഹിത്യം മുഴുവൻ വായിക്കുക അവർക്ക് അസാധ്യമത്രേ. എന്നാൽ അത് ആവശ്യമില്ല. ഈ ഒരൊറ്റ ഗ്രന്ഥം ഭഗവത്ഗീത മതി. കാരണം അത് എല്ലാ വേദസാഹിത്യങ്ങളുടെയും സർവ്വസാരമാണ്. മാത്രവുമല്ല, പ്രത്യേകിച്ചും അത് പരമദിവ്യോത്തമ പുരുഷനാൽ ഉപദിഷ്ടവുമാണ്. ഭാരതാമൃത സർവസ്വം വിഷ്ണു വക്ത്വാദിവിനിസൃതം ഗീതാഗംഗോദകം പീത്വാ പുനർജന്മന വിദ്യതേ. ഗംഗാജലം പാനം ചെയ്യുന്നവൻ മോക്ഷം പ്രാപിക്കുന്നു. ഭഗവത്ഗീതാമൃതം പാനം ചെയ്യുന്നവനെ കുറിച്ച് പിന്നെ എന്തു പറയാൻ? മഹാഭാരതത്തിന്റെ സാരാമൃതമത്രേ ഭഗവത്ഗീത. ഭഗവാൻ കൃഷ്ണൻ സ്വയം ഉപദേശിച്ചതാണ് ഈ ഭഗവത്ഗീത. സർവോപനിഷദോ ഗാവോ ദോക്ത ഗോപാല നന്ദന പാർത്ഥോ വത്സ സുധീർഭോക്ത ദുഗ്ധം ഗീതാമൃതം മഹത്. ഗീതോപനിഷത്ത്, ഭഗവത്ഗീത എല്ലാ ഉപനിഷത്തുക്കളുടെയും സാരമാണ്. എല്ലാ ഉപനിഷത്തുക്കളും ഒരു പശുവിനെ പോലെയാണ്. ഗോപകുമാരൻ എന്ന് പ്രശസ്തനായ ഭഗവാൻ കൃഷ്ണൻ ആ പശുവിനെ കറക്കുന്നു. അർജുനൻ ഒരു പശുക്കിടാവിനെ പോലെയാണ്. പണ്ഡിതന്മാരും പരമഭക്തന്മാരും അമൃത തുല്യമായ ദുഗ്ധമായ ഭഗവത്ഗീത പാനം ചെയ്യുന്നു. അപ്പോ ഇതാണ് ഇവിടെ പറയുന്നു. ഒരു എല്ലാ ഉപനിഷത്തുക്കളും എല്ലാറ്റിന്റെയും സത്താണ് അല്ലെ ഭഗവത്ഗീത എന്ന് പറയുന്നത്. ഭഗവാൻ ആ കൃഷ്ണൻ ആ പശുവിനെ കറക്കുന്നു. അർജുനൻ ഒരു പശുക്കിടാവിനെ പോലെയാണ് അല്ലെ. അപ്പോ ആ അർജുനിലൂടെ നമുക്കൊക്കെ ആ ഭഗവത്ഗീതയുടെ അമൃത് അല്ലെ നമുക്കും ലഭിക്കുകയാണ്. നമ്മളൊക്കെ ആ അമൃത തുല്യമായ ആ ഭഗവത്ഗീത പാനം ചെയ്യാൻ പറയുന്നു. ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം ഏകോ ദേവോ ദേവകീ പുത്രേവ ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപേക്യം തസ്യ ദേവസ്യ സേവ. ഇക്കാലത്ത് ജനങ്ങൾ ഒരേ ഒരു ധർമ്മഗ്രന്ഥത്തെയും ഒരേ ഒരു ഈശ്വരനെയും ഒരേ ഒരു മതത്തെയും ഒരേ ഒരു പ്രവൃത്തിയും മാത്രം സ്വീകരിക്കുവാൻ ഉത്സുകരാണ്. ആകയാൽ ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം, ഒറ്റ ഗ്രന്ഥം മാത്രം ഉണ്ടായിരിക്കട്ടെ. ലോകത്തിന് പൊതുവായ ഏക ധർമ്മഗ്രന്ഥം ഭഗവത്ഗീത. ഏകോ ദേവോ ദേവകീ പുത്ര ഏവ, സമസ്ത വിശ്വത്തിനും ഒരേ ഒരു ഈശ്വരൻ മാത്രം ഉണ്ടായിരിക്കട്ടെ, ശ്രീകൃഷ്ണൻ. ഏകോ മന്ത്രസ്തസ്യ നാമാനിയാനി, ഒരേ മന്ത്രം, ഒരേ പ്രാർത്ഥന, തിരുനാമ സങ്കീർത്തനം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. കർമാപ്യക്യം തസ്യ ദേവസ്യ സേവ, ഒരൊറ്റ പ്രവൃത്തി മാത്രം ഉണ്ടായിരിക്കട്ടെ, പരമദിവ്യോത്തമ പുരുഷ സേവനം. ശങ്കരാചാര്യർ ശ്രീമദ് ഭഗവത്ഗീതയുടെ അതിന്റെ മഹാത്മ്യത്തെ കുറിച്ച് വർണ്ണിച്ചിട്ടുള്ളതാണ് ഈ ശ്ലോകങ്ങൾ. നമുക്ക് ഭഗവത്ഗീതയിലേക്ക് കടക്കാം. 1:1 ധൃതരാഷ്ട്ര ഉവാച ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവ മാമകാ പാണ്ഡവ ശൈവ കിമക്കുർവത സഞ്ജയ. ധൃതരാഷ്ട്രൻ പറഞ്ഞു, ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചുകൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു? അപ്പോ നമുക്കറിയാം അല്ലെ, ധൃതരാഷ്ട്ര അന്ധനാണ് അല്ലെ. അപ്പോ ധൃതരാഷ്ട്രക്ക് എന്താണ് നടക്കുന്നതെന്ന് കാണാൻ സാധിച്ചില്ല. എന്നാൽ സഞ്ജയൻ വ്യാസദേവന്റെ ശിഷ്യനാണ്. അതുകൊണ്ട് ആ ധൃതരാഷ്ട്ര കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ എന്താണ് നടക്കുന്നതെന്ന് പറയാൻ ആ സഞ്ജയന് സാധിച്ചിരുന്നു. ഇവിടെ ധൃതരാഷ്ട്ര ഭയപ്പെടുന്നു. എന്താണ്? ആ കുരുക്ഷേത്രം എന്ന് പറയുന്നത് ധർമ്മക്ഷേത്രമാണ്. അവിടെ ധർമ്മത്തിനാണ് വിജയം അല്ലെ. ആ ധൃതരാഷ്ട്രക്ക് അറിയാം തന്റെ ഭാഗത്ത് ധർമ്മമില്ല അല്ലെ, ആ ധർമ്മത്തിന്റെ പക്ഷത്താണുള്ളത്. പിന്നെയോ അവിടെ ശ്രീകൃഷ്ണ ഭഗവാനുണ്ട് എല്ലാറ്റിനും ശാശ്വത പരിഹാരമായിട്ടുള്ളത് അല്ലെ. അപ്പോ അഥവാ ഒരു സംഭാഷണത്തിലൂടെ ആ യുദ്ധം വേണ്ട എന്ന് വെച്ചാലോ എന്ന് ഭയപ്പെടുന്നു. തന്റെ മക്കൾ യുദ്ധം ചെയ്തിട്ട് ആ രാജ്യം നേടണം അല്ലെ, ജയിക്കണമെന്ന് ധൃതരാഷ്ട്ര ആഗ്രഹിക്കുന്നു.
ഇവിടെ ഒരു ഉദാഹരണം പറയുന്നത് എന്താണ്? പാലിന്റെ അല്ലെ, പാല് നമ്മൾ അതിൽ നിന്ന് വെള്ളവും പാലും വേർതിരിച്ചറിയല് പ്രയാസമാണ് അല്ലെ. എന്നാൽ നമ്മൾ അതിൽ ലൈമോ അങ്ങനെ എന്തെങ്കിലും ഒഴിച്ചിട്ട് അത് എന്താണ് പിന്നീട് ആ പ്രോസസ്സ് നടക്കും അല്ലെ. അന്നേരം അതിൽ നിന്നും ആ പാല് വേറെയായിട്ടും വെള്ളം വേറെയായിട്ടും പിരിഞ്ഞു വരും അല്ലെ. പിന്നീട് എന്താണ് അതിൽ നിന്ന് നമുക്ക് എന്താണ് രസഗുളമുള്ള പദാർത്ഥങ്ങളൊക്കെ മധുരപലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാം. അപ്പൊ ഇവിടെ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ എല്ലാവരും അല്ലെ, കുരുവംശം എന്ന് പറഞ്ഞാൽ കൗരവരും പാണ്ഡവരും ഒക്കെ ഉൾപ്പെടുന്നതാണ് കുരുവംശം. അപ്പൊ ആ വംശ പാരമ്പര്യം പോലും പാണ്ഡവർക്ക് നിഷേധിക്കുന്നത് എന്താണ്? തന്റെ മക്കള് എന്താണ് പാണ്ഡുവിന്റെ പുത്രന്മാരും എന്ന് പറഞ്ഞിട്ട് അല്ലെ. നമുക്കറിയാം പാണ്ഡു മരിച്ചതിന് ശേഷം എന്താണ് പക്വത എത്താത്ത അവരെയൊക്കെ സംരക്ഷിക്കേണ്ടത് എന്താണ് ധൃതരാഷ്ട്രയുടെ ചുമതലയാണ് അല്ലെ. എന്നാൽ ധൃതരാഷ്ട്ര തന്റെ സ്വന്തം മക്കളോടുള്ള അമിത വാത്സല്യം മൂലം പാണ്ഡവരോട് എപ്പോഴും ശത്രുത പുലർത്തിയിരുന്നു. 1:3 പറയുന്നു, പശ്യേതാം പാണ്ഡുപുത്രാണാം ആചാര്യ മഹതീഞ്ചമു യൂഢാൻ ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമത. അല്ലയോ ആചാര്യ, അങ്ങ് ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. ഇവിടെ എന്താണ് ദുര്യോധനൻ പാണ്ഡവ സൈന്യത്തെ നോക്കി കണ്ടിട്ട് പറഞ്ഞിട്ട് എന്താണ് ദ്രോണാചാര്യരോട് പറയുന്നു എന്താണ് എല്ലാവരുടെയും ഗുരു ദ്രോണാചാര്യന്, കൗരവരുടെയും പാണ്ഡവരുടെയും ഒക്കെ ഗുരു ദ്രോണാചാര്യനാണ് അല്ലെ. അപ്പൊ ദ്രോണാചാര്യരുടെ ശിഷ്യനായിട്ടുള്ള ദ്രുപദപുത്രൻ അദ്ദേഹം ഒരുക്കിയിട്ടുള്ള പാണ്ഡവ സൈന്യത്തെ നോക്കാൻ പറയുന്നു. 15ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, പാഞ്ചജന്യം ഋഷി കേശോ ദേവതത്തം ധനഞ്ജയ പൗണ്ഡ്രം ദദ്മോ മഹാശങ്കം ഭീമകർമാവൃക്കോത്തര. കൃഷ്ണ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖമൂതി അർജുനൻ ദേവദത്തവും ദുഷ്കര കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയനുമായ ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖവും മുഴക്കി. ഭഗവാന്റെ ശംഖം എന്താണ്? പാഞ്ചജന്യം. അർജുനന്റെ ദേവദത്തം, ഭീമന്റേത് പൗണ്ഡ്രം. 16 മുതൽ 18 വരെയുള്ള ശ്ലോകങ്ങൾ. അനന്ത വിജയം രാജ കുന്തി പുത്രോ യുധിഷ്ഠിര നകുല സഹുദേവശ്ച സുഘോഷമണി പുഷ്പകോ കാശ്യശ്ച പരമേശ ശിഖണ്ഡി ച മഹാരഥ ദൃഷ്ടദ്യുമ്നോ വിരാടശ്ച സാത്യകിം പരാജിത ദ്രുപദോ ദ്രൗപദേയശ്ച സർവശ പൃഥ്വീപതേ സൗഭദ്രശ്ച മഹാബാഹു ശങ്കൻ ദ്രഗ്മു പൃഥക്. കുന്തിപുത്രനായ യുധിഷ്ഠിരൻ അനന്ത വിജയം എന്ന ശങ്കൂതി നകുല സഹോദരന്മാർ സുഘോഷമണി പുഷ്പങ്ങളും വില്ലാളി വീരനായ കാശിരാജാവും മഹാരഥനായ ശിഖണ്ഡിയും ദൃഷ്ടദ്യുമ്നം വിരാടൻ തോൽവി പിണയാത്ത സാത്വികിയും ദ്രുപദൻ ദ്രൗപദീപുത്രന്മാർ മഹാബാഹുവായ സുഭദ്രാപുത്രൻ എന്നിവരും ശംഖനാദം മുഴക്കി. സഘോഷാദാത്തരാഷ്ട്രാണാം ഹൃദയാന്യപ്യതാരയത് നഭശ്ച പൃഥ്വിം ചൈവ തുമോലോ അഭ്യുനാദയൻ. വിവിധ ശംഖങ്ങളിൽ നിന്ന് ഉയർന്ന ഈ നാദഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റലികൊണ്ടു ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയുണ്ടായി. അപ്പോ ഈ ഭഗവാന്റെ പാഞ്ചജന്യവും അർജുനന്റെ ദേവദത്തവും അങ്ങനെയുള്ള ആ ശംഖനാദമൊക്കെ കേട്ടിട്ട് എന്താണ് കൗരവപക്ഷം അവരെ ഭയപ്പെട്ടു. അവരുടെ ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഒക്കെ ഹൃദയം പിളർക്കുകയുണ്ടായി എന്ന് പറയുന്നു. അർജുന ഉവാച സേനയോരുഭയോർ മധ്യേ രഥം സ്ഥാപയമേച്യുത യാവതേതാൻ നിരീശോഹം യോദ്ധുകാമാനവസ്ഥിതാൻ കൈർമയാ സഹയോധവ്യാമസ്മിൻ രണസമുദ്യമേ. ഹേ അച്യുത, അച്യുതി അഥവാ വീഴ്ച പറ്റാത്തവനെ. ഇപ്പൊ ഭഗവാന്റെ വേറൊരു പേരാണ് അച്യുതൻ. ഒരിക്കലും വീഴ്ച പറ്റാതെ അല്ലെ, നമുക്കൊക്കെ വീഴ്ച പറ്റുന്നതാണ്. ഭഗവാൻ ഒരിക്കലും വീഴ്ച പറ്റാത്തവനാണ്. ഇരു സൈന്യങ്ങൾക്ക് മധ്യത്തിലായി എന്റെ തേർക്കൊണ്ട് നിർത്തുക. ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാനെന്ന് കാണട്ടെ. അപ്പൊ അർജുനന്റെ ഒരു സുഹൃത്തായിട്ടാണ് ഇപ്പോൾ ഭഗവാനെ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ഓർഡർ ഇടുന്നത് പോലെയായിട്ടാണ് ഇവിടെ പറയുന്നത് അല്ലെ. രണ്ട് സൈന്യത്തിന്റെയും മധ്യത്തിലായി തേർക്കൊണ്ട് നിർത്തുക എന്നൊക്കെ ആജ്ഞാപിക്കുന്നത് പോലെയായിട്ടാണ് പറയുന്നത്. 25ാമത്തെ ശ്ലോകത്തിൽ ഭീഷ്മ ദ്രോണ പ്രമുഖത സർവേഷാം ച മഹീഷിത ഉവാച പാർത്ഥ പശ്യേതാൻ സമവേതാൻ കുരുനിധി. ഭീഷ്മദ്രോണാദികളുടെയും മറ്റു രാജാക്കന്മാരുടെയും മുന്നിൽ വെച്ച് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു, പാർത്ഥ, ഇവിടെ ഒത്തുകൂടിയ കുരുവംശജരെ നോക്കൂ. അപ്പൊ ഭഗവാൻ ആദ്യമായിട്ട് പറയുന്നത് എന്താണ്? ആ രണ്ട് സേനയുടെ മധ്യത്തിൽ രഥം കൊണ്ടുപോയി നിർത്തിയിട്ട് അർജുനനോട് പറയുന്നു, പാർത്ഥ, ഇവിടെ ഒത്തുകൂടിയ കുരുവംശജരെ നോക്കൂ എന്ന്. 29ാമത്തെ ശ്ലോകം. വേപദുശ്ശരീരേ മേ രോമഹർഷശ്ച ജായതേ ഗാണ്ഡീവം സംസ്കൃതി ഹസ്താത് തക്ചൈവ
പരിദഹ്യതി, എന്റെ ശരീരം വിറക്കുകയും രോമാഞ്ചമുണ്ടാവുകയും ചെയ്യുന്നു. എന്റെ വില്ല് ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ടുനീറുന്നു. അപ്പൊ അർജുനന് ഈ കൗരവ സൈന്യത്തെയൊക്കെ കണ്ടിട്ട് ശരീരം വിറക്കുകയും ഗാണ്ഡീവമൊക്കെ കയ്യിൽ നിന്ന് വഴുതുകയും ചെയ്യുന്നു. നജ ശക്നോമ്യവസ്ഥാതും ഭ്രമതീവ ച മേ മന നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ. എനിക്ക് ഇപ്പോൾ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല. ഞാൻ എന്നെ തന്നെ മറന്നുപോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അല്ലയോ കൃഷ്ണ, കേശവ. അപ്പോ ഭഗവാന്റെ വേറൊരു പേരാണ് കേശവൻ, അല്ലെ? കേശി എന്ന അസുരനെ വധിച്ചോട് ഭഗവാനെ കേശവൻ എന്ന് പറയുന്നു. ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത്. ഇവിടെ അർജുനന് വിഷാദമുണ്ടായി, അല്ലെ? അർജുന വിഷാദ യോഗമാണ് പ്രഭുപാദർ ഈ അധ്യായത്തിന് നൽകിയിട്ടുള്ള പേര്. വിഷാദത്തിനുള്ള 5 കാരണങ്ങൾ പറയുന്നു. ഒന്നാമതായിട്ട് മൃദുല ഹൃദയത്വം, രണ്ടാമതായിട്ട് ഭൗതിക സുഖാനുഭവങ്ങൾ. എങ്ങനെയാണ് ഈ യുദ്ധത്തിൽ ജയിച്ചു കഴിഞ്ഞാൽ ഇവരൊക്കെ കൊന്നിട്ട് എങ്ങനെയാണ് സുഖിക്കാൻ കഴിയുക എന്നുള്ളത്. പിന്നെ പാപം, ആ ഗുരുവായിട്ടുള്ള ദ്രോണാചാര്യർ, ഭീഷ്മ പിതാമഹൻ, ഇവരൊക്കെ കൊന്നു കഴിഞ്ഞാല് പാപം ഉണ്ടാവില്ല, അല്ലെ? പിന്നെ തന്റെ സഹോദരങ്ങൾ തന്നെയാണ്, കസിൻസ് ആണ്, അല്ലെ? അവരൊക്കെ കൊന്നാൽ പാപം ഉണ്ടാവില്ല. കുടുംബ പാരമ്പര്യം, ഈ കുരുക്ഷേത്ര യുദ്ധത്തിൽ പങ്കെടുക്കുന്ന ഒക്കെ പുരുഷന്മാരല്ലെ, അവരുടെ മക്കളും ഭാര്യമാരും അവരൊക്കെ അനാഥമാവല, കുടുംബ പാരമ്പര്യമില്ലാതാവും. തീരുമാനമെടുക്കാനാവാത്ത അവസ്ഥ, യുദ്ധം ചെയ്യണോ വേണ്ടയോ എന്ന്. അത് അടുത്ത 2-ാമത്തെ അധ്യായത്തിൽ പറയുന്നത് 2:6 അതിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നു. 1:28 മൃദുല ഹൃദയത്വത്തെ കുറിച്ച് പറയുന്നു. അർജുന വാചാ ദൃഷ്ടേമം സ്വജനം കൃഷ്ണ യുത്സം സമുപസ്ഥിതം സിദന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി. അർജുനൻ പറഞ്ഞു, യുദ്ധത്തിനൊരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികളെ കണ്ടിട്ട് എന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. 31 പറയുന്നു, ഭൗതിക സുഖാനുഭവങ്ങളെ കുറിച്ച് പറയുന്നു. നജ ശ്രേയോനുപശ്യാമി ഹത്വാ സ്വജനമാവഹേ ആഹവേ നകാംക്ഷേ വിജയം കൃഷ്ണ നരാജ്യം സുഖാനിച്ച. ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എന്ത് ഗുണമുണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കൃഷ്ണ. എനിക്ക് വിജയം ആവശ്യമില്ല, രാജ്യമാവട്ടെ സുഖമാവട്ടെ എനിക്ക് വേണ്ട. ഇവിടെ നമുക്ക് എന്തെങ്കിലും സന്തോഷിക്കണമെങ്കിൽ എന്താണ്? നമ്മുടെ ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ വേണം, അല്ലെ? അവരെയൊക്കെ കൊന്നിട്ടാകുമ്പോ എങ്ങനെയാണ് സന്തോഷിക്കാൻ കഴിയുക? പാപത്തെ കുറിച്ച് പറയുന്നു. പാപം 36-ാമത്തെ ശ്ലോകത്തിൽ പാപമേവാശ്രയേ ദസ്മാൻ പാപമേവാശ്രയേ ദസ്മാൻ അത്വൈതാനാഥതായിനഃ തസ്മാനർഹാവയം ഹന്തും ധാർത്തരാഷ്ട്രാൻ സ്വബാന്ധവാൻ. അക്രമികളായ ഇവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപമായിരിക്കും നേട്ടം. ധൃതരാഷ്ട്രപുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നത് നമുക്ക് ഉചിതമല്ല. അല്ലയോ മാധവ, സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്ത് നേടാനാണ്? ഞങ്ങൾക്ക് എങ്ങനെ സുഖിക്കാൻ കഴിയും? അപ്പോ വൈദിക പ്രമാണങ്ങളനുസരിച്ച് അക്രമികൾ 6 കൂട്ടരുണ്ട്. ഇവരെ ശാസ്ത്രങ്ങളിൽ പറയുന്നു അവരെ കൊന്നു കഴിഞ്ഞാൽ പാപമില്ലെന്ന്. ആരൊക്കെയാണ്? ഒന്നാമതായിട്ട് വിഷം കൊടുക്കുന്നവൻ, രണ്ടാമതായിട്ട് വീട് തീവയ്ക്കുന്നവൻ, മൂന്നാമതായിട്ട് മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, 4 സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, 6 അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ. അപ്പോ ഈ 6 കൂട്ടര്: വിഷം കൊടുക്കുന്നവൻ, വീട് തീവയ്ക്കുന്നവൻ, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ. അത്തരം അക്രമികൾ ഉടനെ വധിക്കും, അതുകൊണ്ട് പാപമില്ല. വേദങ്ങളിൽ പറയുന്നതാണ്. വൈദിക പ്രമാണങ്ങൾ അനുസരിച്ച് ഈ 6 കൂട്ടര്, അക്രമികളായിട്ടുള്ള ഈ 6 കൂട്ടരെ വധിച്ചു കഴിഞ്ഞാൽ പാപമില്ല എന്ന് പറയുന്നത്. ഇന്നത്തെ കാലത്ത് ഇത് നമ്മൾ പ്രായോഗികമല്ല. നമ്മുടെ പണ്ട് ഈ വേദങ്ങളിൽ പറഞ്ഞതനുസരിച്ചിട്ടാണ് പ്രവർത്തിച്ചിരുന്നത്, അല്ലെ? ഇന്ന് നിയമവും കോടതിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് അതൊന്നും പ്രാർത്ഥിക്കല്ല. അപ്പോൾ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ദുര്യോധനും ആ കൗരവരി വിഷം കൊടുത്തിട്ടുണ്ട്, ഭീമനെ വീട് തീ വെച്ചിട്ടുണ്ട്, മാരമായുധങ്ങൾ കൊണ്ട് ആക്രമിച്ചിട്ടുണ്ട്, അവരുടെ സ്വത്ത് കൊള്ളയടിച്ചിട്ടുണ്ട്, അല്ലെ? കള്ളച്ചൂത് കളിച്ചിട്ട് അവരൊക്കെ പരാജയപ്പെടുന്നുണ്ട്. പിന്നെന്താ, ഭൂമി അവരുടെ ആവശ്യപ്പെട്ടുള്ള ഭൂമി കയ്യേറിയിട്ടുണ്ട്. പിന്നെന്താണ്, ആ ദ്രൗപദിയെ വസ്ത്രാക്ഷേപം ചെയ്തല്ലേ, അവരെ ദ്രൗപദിയെ അപഹരിക്കുകയുണ്ടായി. അപ്പം അതൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരെ വധിക്കുന്നത് കൊണ്ട് യാതൊരു പാപവും ഇല്ല എന്ന് ഇവിടെ പറയുന്നു. പിന്നെ കുടുംബ പാരമ്പര്യത്തെ കുറിച്ച് പറയുന്നു. അധർമാഭിഭവാത് കൃഷ്ണ പ്രത്യുഷന്തി കുല സ്ത്രീയ ശ്രീഷു ദൃഷ്ടാസുവാഷ്ണേയ ജായതേ വർണ്ണ സങ്കര. അല്ലയോ കൃഷ്ണ, കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിന്നാൽ സ്ത്രീകൾ ദുഷിച്ചു പോകും. അല്ലയോ വൃഷ്ണികുലത്തിൽ പിറന്നവനെ സ്ത്രീത്വം ദൂഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു. അപ്പൊ യുദ്ധത്തില് പുരുഷന്മാരാണ് പങ്കെടുക്കുന്നത്, അല്ലെ? അപ്പൊ സ്ത്രീകളൊക്കെ പുരുഷന്മാർ വധിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ സ്ത്രീകളൊക്കെ
എന്താണ് വിധവകളായി പോകും അല്ലെ. അങ്ങനെ എന്താണ് ആ കുടുംബ പാരമ്പര്യം ഇല്ലാതാവും എന്ന് പറയുന്നു. പിന്നെ ആറാമതായിട്ട് തീരുമാനമെടുക്കാൻ അവസ്ഥ അത് 2-ാം അധ്യായത്തിൽ 6-ാമത്തെ ശ്ലോകത്തിൽ പറയുന്ന അവരെ ജയിക്കുന്നതോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നത് ഏതാണ് നല്ലത് നമുക്കറിഞ്ഞുകൂടാ. ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം? എങ്കിലും അവർ ഇപ്പോൾ ഈ യുദ്ധത്തിനായി നമ്മുടെ മുമ്പാകെ നിൽക്കുന്നു. അപ്പൊ യുദ്ധം ചെയ്യണോ വേണ്ടയോ എന്നുള്ള ഒരു തീരുമാനം എടുക്കാനത്ത അവസ്ഥയിൽ ഇങ്ങനെയുള്ള എന്താണ് 5 കാര്യങ്ങൾ, അതിലാണ് വിഷാദം ഉണ്ടാവാനുള്ള കാരണങ്ങൾ. എന്താണ് 4 കാരണങ്ങൾ? എന്താണ്? ആ കുടുംബ പാരമ്പര്യം നഷ്ടപ്പെട്ടു, പാപം അല്ലെ, പിന്നെ എന്താണ് ആ കുടുംബ പാരമ്പര്യം നഷ്ടപ്പെട്ടു എന്നുള്ളത്, പിന്നെ പാപം, ഗുരുക്കന്മാരെയും എന്താണ് ആ സഹോദരങ്ങളൊക്കെ കൊല്ലുന്നുണ്ടുള്ള പാപം, പിന്നെ ഭൗതിക സുഖാനുഭവങ്ങൾ എങ്ങനെ ഇതൊക്കെ അനുഭവിക്കുമെന്ന്, എന്താണ് സന്തോഷം ഇതെങ്ങനെ അനുഭവിക്കും എന്നുള്ള അവരെയൊക്കെ കൊന്നിട്ട് യുദ്ധത്തിൽ ജയിച്ചിട്ടാകുമ്പോഴുള്ളത്. പിന്നെ മൃദുല ഹൃദയത്വം, അവരോടൊക്കെ ദയ തോന്നുന്നു. നമ്മൾ കിസ് ചെയ്യുന്നതിനെ കുറിച്ചിട്ട് ഇതിൽ 18 അധ്യായങ്ങൾക്ക് 18 അധ്യായങ്ങളിലും ഓരോ ദിവസം കിസ് ഉണ്ടാവും. അപ്പൊ അതിന്റെ കുറിച്ചിട്ട് ഓരോ ദിവസം അറ്റൻഡൻസ് രേഖപ്പെടുത്താണ്ട് അതിനെ കുറിച്ചിട്ട് സൂര്യ മാതാജി പറഞ്ഞു തരും. മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ സൂര്യ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓക്കെ, ഇപ്പൊ ഷെയർ ചെയ്യാൻ പറ്റുമോ? കുറച്ച് ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്ക്രീന് കാണുന്നുണ്ടല്ലോ അല്ലെ പ്രഭുജിക്ക്? സ്ക്രീന് കാണുന്നില്ലേ പ്രഭുജി? ഓക്കെ, കാണാം. ഓക്കെ. സോ ആദ്യം ഞാൻ അറ്റൻഡൻസ് എങ്ങനെ മാർക്ക് ചെയ്യുന്നുള്ളത് പറഞ്ഞുതരാം. നമ്മൾ ഗ്രൂപ്പിൽ അയച്ച ആ ലിങ്ക് അറ്റൻഡൻസിനുള്ള ലിങ്കാണ്. അപ്പൊ അത് നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ഒരു പേജാണ് ഓപ്പൺ ആവുക. കുറെ പേര് മാർക്ക് ചെയ്തിട്ടുണ്ട്, ഞാൻ ശ്രദ്ധിച്ചിരുന്നു. പക്ഷെ അതിൽ പലരും ഡേറ്റ് ഓഫ് ബർത്തിന് ഇന്നത്തെ ഡേറ്റിന് പകരം നമ്മൾ ക്ലാസ് അറ്റൻഡ് ചെയ്ത ഡേറ്റ് ആണ് എഴുതേണ്ടത് അതിൽ. പക്ഷെ ചിലര് അതിൽ ഡേറ്റ് ഓഫ് ബർത്ത് ആണ് എഴുതിയിരിക്കുന്നത്. ഡേറ്റ് ഓഫ് ബർത്ത് അല്ല എഴുതേണ്ടത്, നമ്മുടെ ഇന്നത്തെ ഡേറ്റ്. അതായത് ഇപ്പൊ ഇന്നത്തെ ഡേറ്റ് എന്ന് പറയുമ്പോൾ 8 നവംബർ 2021 ഈ ഡേറ്റ് ആണ് ഇടേണ്ടത്. അപ്പൊ ഈ പേജ് ഇങ്ങനെ ഓപ്പൺ ആവുന്ന സമയത്ത് ഇതൊരു ഗൂഗിൾ ഫോം ആണ്. ഈ ഗൂഗിൾ ഫോമിൽ നമ്മൾ നമ്മുടെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്ത് സമയത്ത് ഓരോ ദിവസത്തെയും നിങ്ങളുടെ അറ്റൻഡൻസ് അതിൽ മാർക്ക് ആവുകയാണ് ചെയ്യുക. അപ്പൊ ഡെയിലി അറ്റൻഡൻസ് ഷീറ്റ് അയക്കും. അത് ഒരുപാട്, ഇപ്പൊ ഇന്ന് രാവിലെ ആദ്യത്തെ ദിവസം ആയതുകൊണ്ട് ഇന്ന് രാവിലെ അയച്ചു, നാളെ വൈകുന്നേരം ആകുമ്പോഴേ ഇത് ക്ലോസ് ചെയ്യുള്ളൂ. അപ്പൊ ഇത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും നിങ്ങൾക്ക് ഇത് അറ്റൻഡ് ചെയ്യാൻ ഇത് സബ്മിറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നാളെ വൈകിട്ട് 5 മണിയാകുമ്പോഴേക്കും ഇത് സബ്മിറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഓരോ ദിവസം ഇങ്ങനെ ഫോം അയക്കുന്നുണ്ട്, ഫോമിന്റെ ലിങ്ക് അയക്കും. അപ്പൊ അത് ഓപ്പൺ ചെയ്തിട്ട് അടുത്ത ദിവസം വൈകുന്നേരം 5 മണിക്ക് മുൻപ് നിങ്ങൾ ഈ ഫോം സബ്മിറ്റ് ചെയ്യണം. അത് ഡെയിലി സബ്മിറ്റ് ചെയ്യണമെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അതിനുള്ള അറ്റൻഡൻസ് കിട്ടുള്ളൂ. 85% അറ്റൻഡൻസ് ഉണ്ടെങ്കിൽ നമ്മൾക്ക് ക്വിസിന്റെ സർട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് അറ്റൻഡൻസ് മാർക്ക് ചെയ്യണം. അപ്പൊ ആദ്യം നമ്മൾ ഈ ഡേറ്റ് ഫില്ല് ചെയ്യുക. ഡേറ്റ് 8 നവംബർ 2020 ഡേറ്റ് ഫില്ല് ചെയ്യുക. ശേഷം നമ്മുടെ പേര്, നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റിൽ എന്ത് പേരാണോ വരേണ്ടത് ആ പേര്. അപ്പൊ അതിൽ തന്നിട്ടുണ്ട്, നമ്മൾ ഫോമിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, ആസ് ടു ബി ഡിസ്പ്ലേഡ് ഇൻ ദ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ സർട്ടിഫിക്കറ്റിൽ നിങ്ങൾക്ക് എങ്ങനെയാണോ പേര് വരേണ്ടത് അതുപോലെ നിങ്ങൾ ആ പേര് നിങ്ങൾക്ക് അവിടെ കൊടുക്കണം. ശേഷം നിങ്ങൾക്ക് അടുത്തത് വേണ്ടത് നമ്മുടെ ഈ ഇമെയിൽ അഡ്രസ് ആണ്. ഇമെയിൽ അഡ്രസ്സ് ഓരോ ദിവസവും ഓരോ പോലെ മാറ്റരുത്. കാരണം നമ്മൾ ഈ പേരും ഇമെയിൽ അഡ്രസ്സും ഫോൺ നമ്പറും വെച്ചിട്ടാണ് ഈ അറ്റൻഡൻസ് നമ്മൾ എടുക്കുക. കാരണം ഈ ഒന്നാമത്തെ ദിവസം, ആദ്യത്തെ ദിവസത്തെ പേരും ഇമെയിൽ ഐ ഡിയും ഫോൺ നമ്പറും വെച്ചിട്ടാണ് നമ്മൾ മറ്റുള്ള ദിവസങ്ങളിൽ അറ്റൻഡൻസ് എടുക്കുന്നത്. അപ്പൊ ഈ ആദ്യത്തെ ദിവസം ഫില്ല് ചെയ്യുന്ന അതേ മെയിൽ ഐ ഡിയും പേരും ഫോൺ നമ്പറും തന്നെ വീണ്ടും നിങ്ങൾ ഫില്ല് ചെയ്യണം. കാരണം ഈ ക്യാപിറ്റൽ ലെറ്ററും മറ്റും എല്ലാം ഒരേപോലെ തന്നെ ഫില്ല് ചെയ്യണം. പിന്നെ വാട്സപ്പ് നമ്പർ നമ്മൾ എൻ്റർ ചെയ്യുന്ന സമയത്ത് കൺട്രി കോഡ് അടിക്കണം എന്നില്ല.
നിങ്ങൾ ഫോൺ നമ്പർ മാത്രം അടിച്ചു കൊടുത്താൽ മതി. ഫോൺ നമ്പർ മാത്രം, അത് 10 ഡിജിറ്റ്. ഇപ്പൊ നിങ്ങൾ വേറെ ഏതെങ്കിലും കൺട്രിയിലാണെങ്കിലും പോലും നിങ്ങളുടെ ഫോൺ നമ്പർ മാത്രം അടിച്ചു കൊടുത്താൽ മതി, വാട്സപ്പ് നമ്പർ മാത്രം അടിച്ചു കൊടുത്താൽ മതി. കൺട്രി കോഡ് വേറെ കൺട്രീസിലാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കൺട്രി കോഡ് കൂടെ അടിച്ചു കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അതിന്റെ ആവശ്യമില്ല. ഇന്ത്യയിൽ തന്നെ ആണെന്നുണ്ടെങ്കിൽ ഫോൺ നമ്പർ മാത്രം അടിച്ചു കൊടുത്താൽ മതി. ശേഷം വരുന്ന ഒരുപാട് പേര് 7 PM ബാച്ചിലും ഈ ടീച്ചറുടെ പേര് തെറ്റായി എഴുതിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിരുന്നു. നമ്മുടെ ഗ്രൂപ്പിലും ഉണ്ടായിരുന്നത്. അപ്പൊ 2 ക്ലാസ് ഉണ്ട് നമുക്കിപ്പോ. 7 PM അനിൽ പ്രഭുജിയുടെ ക്ലാസ്സും 9 PM ധനരാജ് പ്രഭുജിയുടെ ക്ലാസ്സും ഉണ്ട്. ഇപ്പൊ ധനരാജ് പ്രഭുജി ദീക്ഷ എടുത്തുകൊണ്ട് പ്രഭുജിയുടെ പേര് മാറിയിരിക്കുകയാണ്, ധനഞ്ജയ കൃഷ്ണ സഗതാസ് പ്രഭുജി എന്ന് പറഞ്ഞിട്ട്. അപ്പൊ 2 പേരിൽ ആരുടെ ക്ലാസ് ആണോ നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നത്, ഇപ്പൊ രണ്ടാമത്തെ നമ്മൾ ധനരാജ് പ്രഭുജിയുടെ ക്ലാസ് ആണെങ്കിൽ ഇത് ക്ലിക്ക് ചെയ്യണം, അത് നോക്കി ക്ലിക്ക് ചെയ്യണം. പിന്നെ ടൈമും അതുപോലെ 7 PM പകരം 9 PM എന്ന് കൊടുക്കണം. ഇങ്ങനെ എല്ലാം നമ്മൾ ഫില്ല് ചെയ്ത് കഴിഞ്ഞു എന്ന് വെച്ചാൽ ഇവിടെ സബ്മിറ്റ് എന്നുള്ള കോളം വരും. ആ സബ്മിറ്റ് എന്നുള്ള കോളത്തിൽ നമ്മൾ സബ്മിറ്റ് കൊടുക്കണം. അപ്പൊ നിങ്ങളുടെ ഒരു പ്രാവശ്യം സബ്മിറ്റ് ചെയ്തു എന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനെ ഒരു മെസ്സേജ് വരും, യുവർ റെസ്പോൺസ് ഹാസ് ബീൻ റെസ്പോണ്ടഡ്, മീൻസ് ഇറ്റ്സ് റെസ്പോണ്ടഡ് എന്ന് വരും. അപ്പൊ ഒരിക്കൽ മാത്രമേ നമുക്ക് ഇത് സബ്മിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും വീണ്ടും സബ്മിറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് അത് പറ്റില്ല. അപ്പൊ അതൊരു കംപ്ലൈന്റ് ആയിട്ട് എടുക്കണ്ട. അടുത്ത ദിവസം വരുന്ന ഫോമിൽ മാത്രമേ നിങ്ങൾക്ക് Day 2 അറ്റൻഡൻസ് സബ്മിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഒരു ദിവസത്തെ ഫോം ഒരിക്കൽ മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. നാളത്തെ ഫോമാണ് നാളത്തെ അറ്റൻഡൻസിനുള്ളത്. അപ്പൊ അറ്റൻഡൻസിന്റെ കാര്യത്തിൽ സംശയം ഉണ്ടാവില്ല വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടോ അറ്റൻഡൻസിന്റെ കാര്യത്തില്? ഹരേ കൃഷ്ണ. എന്നാ പിന്നെ നമുക്ക് ക്വിസ് രജിസ്ട്രേഷന്റെ കാര്യത്തിൽ നോക്കാം. ക്വിസ് രജിസ്ട്രേഷൻ എന്ന് പറയുന്നത് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. ഇത്തവണ അത്രയും ബുദ്ധിമുട്ടില്ല. അപ്പൊ ആദ്യം ഇപ്പൊ ഞാന് നമ്മുടെ ഗ്രൂപ്പിന്റെ പേജ്, അതായത് ഈ വെബ്സൈറ്റിന്റെ നമ്മുടെ ഇസ്കോൺ മംഗളൂരു ക്വിസ് അറ്റൻഡ് ചെയ്യുന്ന ഈ കോഴ്സസിന്റെ ലിങ്ക് ഞാൻ നമ്മുടെ ഗ്രൂപ്പ് സൂം മീറ്റിംഗിൽ ചാറ്റ് ബോക്സിൽ ഇടാം. അപ്പൊ ചിലർക്ക് ഇപ്പൊ തന്നെ ചെയ്യണം, ഇപ്പൊ തന്നെ രജിസ്റ്റർ ചെയ്യണം എന്നുള്ളവർക്ക് ഇപ്പൊ തന്നെ രജിസ്റ്റർ ചെയ്യാം. അല്ല എന്നുള്ളവര് പിന്നീട് സാവകാശം ചെയ്താലും മതി. കാരണം ഇതിന്റെ വീഡിയോ നമ്മൾ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ആദ്യം നമ്മൾ ഈ courses.iskonmangaluru.com എന്നുള്ള വെബ്സൈറ്റിൽ കയറുക. അതിന്റെ മെസ്സേജും മറ്റെല്ലാ ഡീറ്റെയിൽസും ഞാൻ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും പ്രഭുജിയുടെ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം. അപ്പൊ ഈ വെബ്സൈറ്റിൽ പോകുന്ന സമയത്ത് നമുക്ക് കാണുന്നത് ഇങ്ങനെ ഒരു പേജാണ്. അപ്പൊ ഈ പേജാണ് നമ്മുടെ ഹോം പേജ്, ഇസ്കോൺ മംഗളൂരുവിന്റെ ഹോം പേജ് ആണിത്. അപ്പൊ ഇതിൽ നമ്മൾക്ക് ആവശ്യം നമ്മൾ ഒരു അക്കൗണ്ട് രജിസ്റ്റർ ചെയ്യണം. ഇപ്പൊ ഓൾറെഡി ഞാൻ അക്കൗണ്ട് രജിസ്റ്റർ ചെയ്തത് കൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. അപ്പൊ ഇപ്പൊ ഞാൻ തൽക്കാലത്തിന് ഇതിന്ന് സൈൻ ഔട്ട് ചെയ്തിട്ട് നമുക്ക് വീണ്ടും രജിസ്റ്റർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇപ്പൊ നമുക്ക് ഇങ്ങനെ ഞാൻ രജിസ്റ്റർ ചെയ്യാതിരിക്കുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ഹോം, ഓൾ കോഴ്സസ് ഇങ്ങനെ പറഞ്ഞിട്ട് ഡീറ്റെയിൽസ് ഉള്ള ഒരു പേജാണ് വരിക. അപ്പൊ അതിൽ രജിസ്റ്റർ ക്ലിക്ക് ചെയ്യണം. ആദ്യം രജിസ്റ്റർ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കൊരു പേജ് വരുന്നത് ഇങ്ങനെയായിരിക്കും. അപ്പൊ നമ്മുടെ പേര് അടിച്ചു കൊടുക്കണം. അവിടെ നമ്മുടെ പേര് അടിച്ചു കൊടുക്കുക. നിങ്ങളുടെ പേര് എന്താണോ അത് നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ എങ്ങനെയാണോ നിങ്ങൾക്ക് കാണേണ്ടത് ആ പേര് അവിടെ അടിച്ചു കൊടുക്കുക. ശേഷം നിങ്ങളുടെ ഫസ്റ്റ് നെയിം, ലാസ്റ്റ് നെയിം എന്നൊക്കെ പറഞ്ഞ ഈ പേരിന്റെ തന്നെ സ്പ്ലിറ്റിങ്, അപ്പൊ അങ്ങനെ അടിച്ചു കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ മെയിൽ ID, ഏത് മെയിൽ ID ആണോ നിങ്ങൾ അറ്റൻഡൻസിൽ രജിസ്റ്റർ ചെയ്തത്, ഏത് മെയിൽ ID ആണോ നിങ്ങൾ എപ്പോഴും യൂസ് ചെയ്യാൻ പോകുന്നത്, ഈ കോഴ്സിന്റെ ഡീറ്റെയിൽസിന് വേണ്ടി യൂസ് ചെയ്യാൻ പോകുന്നത്, ആ മെയിൽ ID അടിച്ചു കൊടുക്കുക. ശേഷം അതിനുള്ള പാസ്വേഡ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മെയിൽ IDയുടെ പാസ്വേഡ് തന്നെ ഇവിടെ വേണമെന്നില്ല. നിങ്ങൾക്ക് ഈ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പാസ്വേഡ് അടിച്ചു കൊടുത്താൽ മതി. നിങ്ങളുടെ എളുപ്പത്തിന് ഏത് പാസ്വേഡ് വേണമെങ്കിലും അടിച്ചു കൊടുക്കാം. കുറച്ചുകൂടി ഓർത്തിരിക്കാൻ എളുപ്പമുള്ള പാസ്വേഡ് എന്തെങ്കിലും അടിച്ചു കൊടുക്കാം. ശേഷം ആ പാസ്വേഡ് രണ്ടും അടിച്ചതിന് ശേഷം ഈ ഐ ആം നോട്ട് എ റോബോട്ട് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഈ ബോക്സ് ക്ലിക്ക് ചെയ്യുക. ശേഷം അടുത്ത ബോക്സും ക്ലിക്ക് ചെയ്യുക. ഈ 3 ബോക്സും ക്ലിക്ക് ചെയ്തതിന് ശേഷം രജിസ്റ്റർ എന്ന് കൊടുത്തു എന്ന് വെച്ചാൽ നമ്മുടെ ഇത് രജിസ്റ്റേർഡ് ആയി. ഇത് ഓൾറെഡി യൂസിലുള്ളത് കൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. പക്ഷെ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് അത് പുതിയതായിട്ട് രജിസ്റ്റർ ആയിക്കോളും. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ക്വിസിന് രജിസ്റ്റർ ചെയ്യുക. ഇത് ഫസ്റ്റ് സ്റ്റെപ്പ്. ഇത് ഇന്ന് തന്നെ നിങ്ങൾ ചെയ്താലേ നിങ്ങൾക്ക് അന്നുള്ള ക്വിസ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ അത് ലംപായിട്ട് ചേരുന്ന സമയത്ത് ക്വിസ് അറ്റൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അതിനുശേഷം നമ്മൾ രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഈ ലോഗിൻ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ അക്കൗണ്ട് വെച്ച് നമുക്ക് ലോഗിൻ ചെയ്യാൻ പറ്റും. നമ്മൾ എന്ത് മെയിൽ ID ആണോ എന്ത് പാസ്വേഡ് ആണോ കൊടുത്തിരിക്കുന്നത് ആ പാസ്വേഡ് മെയിൽ IDയും അടിച്ചിട്ട്
നമ്മൾ കൊടുത്തു എന്ന് വെച്ചാൽ ലോഗിൻ എന്നുള്ള ഓപ്ഷൻ വരും. അപ്പൊ ഫസ്റ്റ് രജിസ്ട്രേഷൻ കഴിഞ്ഞു, അതിനുശേഷം നമ്മൾ ലോഗിൻ ആയി, നമ്മുടെ അക്കൗണ്ടിലേക്ക് ലോഗിൻ ആയി. ശേഷം നമുക്ക് വേണ്ടത് നമ്മുടെ ക്വിസ് ഡീറ്റെയിൽസ് കണ്ടുപിടിക്കുകയാണ്. അപ്പൊ നമ്മൾ ക്വിസ് ഡീറ്റെയിൽസ് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇപ്പൊ ഗോ ടു മൈ അക്കൗണ്ട്, ഇവിടെയുള്ള ഗോ ടു മൈ അക്കൗണ്ടിലേക്ക് പോവാം. അല്ല എന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള മൈ അക്കൗണ്ടിലേക്ക് പോവാം. അതിനു മുൻപ് നിങ്ങൾക്ക് എഡിറ്റ് പ്രൊഫൈൽ കൊടുത്തിട്ട് ഒന്ന് ചെക്ക് ചെയ്യാം നിങ്ങളുടെ പേര് കറക്റ്റ് ആയിട്ട് തന്നെയാണോ അവിടെ ഉള്ളത് എന്നുള്ളത്. അപ്പൊ അതായത് ഇപ്പൊ ഇവിടെ സൂര്യ കുട്ടൻ എന്നുണ്ട്, അതായത് നിങ്ങളുടെ പേര് ഈ രണ്ടാമത്തെയും മൂന്നാമത്തെയും ബോക്സിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പേര്, ഈ രണ്ടാമത്തെയും മൂന്നാമത്തെയും ഈ ബോക്സുകളിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പേര് ഈ സൂര്യ കെ എന്നുള്ളത് എന്റെ യൂസർ നെയിം ആണ്. അപ്പൊ അതും നിങ്ങൾ യൂസർ നെയിം എന്താണെന്ന് വെച്ചാൽ മാറ്റി കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ പേര് കറക്റ്റായി കൊടുത്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് അവിടെ എഡിറ്റ് പ്രൊഫൈലിൽ കറക്റ്റായി വരില്ല. അല്ലാന്നുണ്ടെങ്കിൽ സർട്ടിഫിക്കറ്റിൽ പേര് മാറ്റി വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ചിലർ കംപ്ലൈന്റ് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അത് അതിനനുസരിച്ച് കൊടുത്തതിന് ശേഷം ക്വിസ് അറ്റൻഡ് ചെയ്യണമല്ലോ. ഇനി അടുത്തത് ഇപ്പൊ നമ്മൾ രജിസ്റ്റർ ചെയ്തു, ലോഗിൻ ചെയ്തു, ശേഷം നമ്മൾ നമ്മുടെ പ്രൊഫൈൽ എഡിറ്റ് ചെയ്തു എങ്കിൽ മാത്രമേ നമ്മുടെ സർട്ടിഫിക്കറ്റ് കറക്റ്റായി കിട്ടൂ. അപ്പൊ ഈ 3 സ്റ്റെപ്പും കഴിഞ്ഞതിന് ശേഷം നമ്മളിപ്പോ നമ്മുടെ കോഴ്സസ് അറ്റൻഡ് ചെയ്യണം. ഏതൊക്കെ കോഴ്സ് ഉള്ളത് എന്ന് നോക്കിയിട്ട് നമുക്കിപ്പോ മലയാളം ആണല്ലോ, നമ്മളെല്ലാവരും മലയാളം ഗീത ക്ലാസ്സിൽ ഉള്ളതുകൊണ്ട് മലയാളം കോഴ്സ് ആണല്ലോ അറ്റൻഡ് ചെയ്യാൻ പോകണം. അപ്പൊ ഇവിടെ താഴെ ഇങ്ങനെ ഈ ഓൾ കോഴ്സസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ എല്ലാ കോഴ്സും, അല്ലാതെ എല്ലാ ലാംഗ്വേജിലുള്ള കോഴ്സും ഇവിടെ വരുന്നതായിരിക്കും. അപ്പൊ അതിലിതാ ഇംഗ്ലീഷ് ഉണ്ട്, ഹിന്ദി ഉണ്ട്. ഇപ്പൊ ഇംഗ്ലീഷിന് ഞാൻ എൻറോൾ ചെയ്തിട്ടുള്ളത് കൊണ്ട് ഇവിടെ എൻറോൾഡ് എന്നിവിടെ കാണിക്കുന്നുണ്ട്. അപ്പൊ അതുപോലെ നമ്മൾ എൻറോൾ ചെയ്ത് വെക്കണം, നമ്മൾ ഏത് കോഴ്സാണോ എടുക്കുന്നത്. ഇപ്പൊ ഞാനിത് എൻ്റർ ചെയ്തിട്ടില്ല. ഇപ്പൊ ഈ താഴെ കാണുന്ന കോഴ്സ് എന്ന് പറയുന്നത് രണ്ടാമത്തെ, ഫസ്റ്റ് ഇംഗ്ലീഷ്, അത് നമ്മൾ എൻറോൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ടാമത്തെ എന്ന് പറഞ്ഞാൽ ഹിന്ദിക്ക് ഞാൻ എൻറോൾ ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അവിടെ എനിക്ക് ഫ്രീ എന്നുള്ളതാണ് കാണുന്നത്. അപ്പൊ അത് കോഴ്സ് ഫ്രീ ആണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ എൻറോൾ ചെയ്യാമെന്നാണ് കാണിക്കുന്നത്. ഇപ്പൊ ഞാൻ കഴിഞ്ഞ ഒരു കോഴ്സ്, ഇപ്പൊ ഇതെന്ന് പറയുമ്പോൾ മലയാളം, ഈ കോഴ്സ് മലയാളം ഞാൻ കഴിഞ്ഞു, കംപ്ലീറ്റഡ് ആയി. അപ്പൊ അതുകൊണ്ട് അവിടെ മലയാളം എനിക്ക് കംപ്ലീറ്റഡ് എന്ന് കാണിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണ് നിങ്ങൾ ഏതൊക്കെ കോഴ്സിന് എൻറോൾ ചെയ്തു എന്നുള്ളത് അറിയാൻ പറ്റുക. ഈ എൻറോൾഡ് എന്ന് വന്നെന്ന് വെച്ചാൽ എൻറോൾ ചെയ്തിട്ടുണ്ട്, പക്ഷെ ക്വിസ് ഒന്നും അറ്റൻഡ് ചെയ്തിട്ടില്ല. ഫ്രീ എന്ന് പറഞ്ഞെന്ന് വെച്ചാൽ നമ്മൾ എൻറോൾ പോലും ചെയ്തിട്ടില്ല. അല്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ കംപ്ലീറ്റഡ് എന്നാണെങ്കിൽ കംപ്ലീറ്റ് ആ കോഴ്സ് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് നമുക്ക് വേണമെങ്കിൽ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാം. ഇവിടെ കണ്ടോ 100% കംപ്ലീറ്റ് എന്ന് വരുന്നുണ്ട് ഇവിടെ. അപ്പൊ അത് ഇറ്റ് മീൻസ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു ഈ കോഴ്സ് എന്നാണ്. ശേഷം നമുക്കപ്പോ മലയാളം വന്നു. അപ്പൊ നമ്മൾ ഇനി മലയാളം ക്വിസസ് അറ്റൻഡ് ചെയ്യണം. അപ്പൊ മലയാളം നമ്മളിങ്ങനെ എടുക്കുന്ന സമയത്ത് നമുക്ക് ക്വിസിന്റെ, ഇപ്പൊ ഞാനിത് കഴിഞ്ഞതുകൊണ്ട് ഇത് ഡൗൺലോഡ് സർട്ടിഫിക്കറ്റ് എന്ന് കാണുന്നുണ്ട്. അത് ക്ലിക്ക്, എല്ലാ ക്വിസും അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ നമ്മുടെ സർട്ടിഫിക്കറ്റ് പേജ് ഓപ്പൺ ആവും. സർട്ടിഫിക്കറ്റ് പേജിൽ നിന്ന് നമുക്ക് നമ്മുടെ സർട്ടിഫിക്കറ്റ് ഇതെവിടെ ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷനിൽ കൊടുത്തു എന്ന് വെച്ചാൽ നമ്മുടെ സർട്ടിഫിക്കറ്റ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. എല്ലാ 18 ക്വിസുകളും അറ്റൻഡ് ചെയ്തതിന് ശേഷം, പ്രഭുജി ഓരോ ക്ലാസ്സും എടുത്തതിന് ശേഷം മാത്രം ഇത് അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം 80% മാർക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ, അതായത് 10 ക്വസ്റ്റ്യൻസ് ഉണ്ട്, 100% മാർക്ക് ഉണ്ട്, അതിൽ 2 ക്വസ്റ്റ്യൻ തെറ്റാവുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക്, അത് മാക്സിമം 2 ക്വസ്റ്റ്യൻ, അതിൽ കൂടുതൽ തെറ്റാവുകയാണെങ്കിൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റിന് നിങ്ങൾ യോഗ്യമാവില്ല. അതുപോലെ തന്നെ സെക്കൻഡ് ലെവലിന് പോകാനും പറ്റില്ല. അപ്പൊ പ്രഭുജിയുടെ ക്ലാസ് അറ്റൻഡ് ചെയ്തതിന് ശേഷം മാത്രം ഈ ക്വിസ് അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ നമ്മൾ ഇനി എങ്ങനെ ക്വിസ് അറ്റൻഡ് ചെയ്യാന്നുള്ളത്, അപ്പൊ ഇവിടെ നമുക്ക് ഇങ്ങനെ കോഴ്സിന്റെ 18 കോഴ്സിന്റെയും നെയിംസ്, ചാപ്റ്റർ 1 എന്താണ്, ചാപ്റ്റർ 2 എന്താണ്, അങ്ങനെ 18 കോഴ്സിന്റെയും ഡീറ്റെയിൽസ് ഇവിടെ താഴെ കാണുന്നുണ്ട്. അപ്പൊ അതിൽ നമുക്ക് ഫസ്റ്റ് ക്വിസ് ഒന്ന് കഴിഞ്ഞിട്ട് രണ്ടാമത്തിലേക്ക് പോകാൻ പറ്റുള്ളൂ, ഒന്ന് സ്കിപ്പ് ചെയ്തിട്ട് രണ്ടാമത്തിലേക്ക് പോകാൻ പറ്റത്തില്ല. അപ്പൊ ഇങ്ങനെ കാണും. ഇത് എക്സ്പാൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇവിടെ ലെസൺ കണ്ടന്റും വരുന്നുണ്ട്, ക്വിസും വരുന്നുണ്ട് അല്ലെ. ഇപ്പൊ രണ്ടും കാണുന്നുണ്ട്. ഇപ്പൊ ഇവിടെ ഒന്ന് ചാപ്റ്റർ 1 ക്വിസും കാണുന്നുണ്ട്, ലെസൺ കണ്ടന്റും കാണുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ ക്വിസിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ഒരു പേജ് വരും. ഇപ്പൊ ഇങ്ങനെ പേജ് വരുന്നതിൽ നമുക്ക് മെറ്റീരിയൽസ്, ഇപ്പൊ പ്രഭുജി എടുത്ത മെറ്റീരിയൽ, അതായത് പ്രഭുജി കാണിച്ചെന്ന PPT കുറച്ച് ഒരു വ്യത്യാസത്തോടു കൂടി നമ്മൾ ഇവിടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ അത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പുതിയൊരു പേജിൽ ആ കോഴ്സ് മെറ്റീരിയൽ, നമ്മളിപ്പോ പ്രഭുജി പറഞ്ഞു തന്ന ആ കോഴ്സ് മെറ്റീരിയൽ ഓപ്പൺ ആവും. അതിൽ നിന്ന് നിങ്ങൾക്ക് വല്ല സംശയം ഉണ്ടെങ്കിൽ പഠിച്ചു നോക്കാം. പഠിച്ചിട്ട് അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് നേരെ നമ്മുടെ ക്വിസ് അറ്റൻഡ് ചെയ്യാൻ പോകാം. അപ്പൊ ക്വിസ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ഇത് ഓൾറെഡി കംപ്ലീറ്റഡ് ക്വിസ് ആണ്, ബട്ട് നമുക്ക് വീണ്ടും ചെയ്യണം എന്നുണ്ടെങ്കിൽ റീസ്റ്റാർട്ട് ക്വിസ് എന്ന് കൊടുത്തു. മലയാളം ആയതുകൊണ്ട് ഓൾറെഡി കഴിഞ്ഞതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ തൽക്കാലം ഞാൻ വേറൊരു ലാംഗ്വേജ് ചെയ്ത് കാണിക്കാം എങ്ങനെയാ ക്വിസ് ചെയ്യേണ്ടത്. ഇപ്പൊ ഇതിൽ നമ്മളെല്ലാത്തിലും
ഇപ്പൊ എല്ലാത്തിലും നമ്മൾ ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം കുറെ പേര് പറഞ്ഞിരുന്നു മലയാളത്തിൽ അതിന്റെ എക്സ്പ്ലനേഷൻ വേണമെന്ന് അല്ലെ പ്രഭുജി. അപ്പൊ നമ്മൾ ഇപ്രാവശ്യം ഫസ്റ്റ് ചാപ്റ്ററിൽ ഇപ്പൊ ഇന്ന് ഞാൻ മലയാളത്തിന്റെ ഫീഡ്ബാക്ക് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മറ്റ് ചാപ്റ്റേഴ്സിലും വൈകാതെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഫീഡ്ബാക്ക് മലയാളത്തിൽ വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അത് ഫീഡ്ബാക്ക് മലയാളത്തിൽ ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. അപ്പൊ ഇപ്പൊ എക്സാമ്പിൾ നമുക്ക് വേറൊരു ക്വിസ് ജസ്റ്റ് നോക്കാം എങ്ങനെയാ ചെയ്യുന്നത് എന്നുള്ളത്. ഇപ്പൊ ഹിന്ദി അല്ല ഇംഗ്ലീഷ്. അപ്പൊ ഇംഗ്ലീഷ് നമ്മൾ എടുക്കുകയാണെന്ന് വെച്ചാൽ ഞാൻ ഒരു ക്വിസും അറ്റൻഡ് ചെയ്തിട്ടില്ല. അപ്പൊ നമുക്ക് ആദ്യത്തെ ക്വിസ് അറ്റൻഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ആദ്യത്തെ ക്വിസ് നമ്മൾ എടുക്കാം. ഇപ്പൊ നമ്മൾ ഈ മലയാളത്തിലാണ് എടുക്കേണ്ടത് ആക്ച്വലി. ഇപ്പൊ അത് കഴിഞ്ഞത് കൊണ്ട് ഇംഗ്ലീഷ് കാണിച്ചു തരുന്നേ ഉള്ളൂ. അപ്പൊ അതിൽ ക്വിസ് എടുക്കുന്ന സമയത്ത് നമ്മുടെ ക്വിസിന്റെ ഫസ്റ്റ് പേജ് ഓപ്പൺ ചെയ്യാം. ഇപ്പൊ ഇവിടെ സ്റ്റാർട്ട് ക്വിസ് എന്ന് വരുന്നുണ്ട്. ഇതേപോലെ തന്നെയാണ് നമ്മുടെ മലയാളം പേജിലും വരിക. സ്റ്റാർട്ട് ക്വിസ് എന്ന് വരുന്ന സമയത്ത് നമ്മൾ അത് ക്വിസ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യൻ നമ്മൾ നല്ലോണം വായിക്കുക. നല്ലോണം വായിച്ചതിന് ശേഷം ഏതാണ് വെച്ച ആൻസർ, നിങ്ങൾക്ക് 4 ചോയ്സസ് ഉണ്ടാവും, 4 ഓപ്ഷൻസ് ഉണ്ടാവും. 4 ഓപ്ഷൻസിൽ ഏതാണോ നിങ്ങൾക്ക് നല്ല കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ആയി തോന്നുന്നത് അത് നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ആൻസർ കറക്റ്റ് ആണോ തെറ്റാണോ എന്നുള്ളത് നമുക്ക് ഇവിടെ വരും. ഇപ്പൊ ഈ ആൻസർ കറക്റ്റ് ആയതുകൊണ്ട് നമുക്ക് ഇവിടെ ഇംഗ്ലീഷിലുള്ള ഫീഡ്ബാക്ക് ആണ് വന്നിരിക്കുന്നത്. സെയിം ടൈം ഇപ്പൊ നമ്മൾ മലയാളത്തിൽ അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മലയാളത്തിലുള്ള ഫീഡ്ബാക്ക് അവിടെ വരും. അപ്പൊ അത് കറക്റ്റ് ആയതുകൊണ്ട് നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. അപ്പൊ ഇതിപ്പോ നമ്മൾ ഇത് തെറ്റായിട്ടാണ് അറ്റൻഡ് ചെയ്യുന്നതെങ്കിൽ ഓക്കെ, ഇതിപ്പോ നമ്മൾ തെറ്റായിട്ടാണ് അറ്റൻഡ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് അവിടെ ഇൻകറക്റ്റ് എന്നുള്ള ഓപ്ഷൻ വരും. അപ്പൊ ഇൻകറക്റ്റ് എന്ന് പറയുന്നത് കൊണ്ട് തന്നെ അതിന്റെ കൂടെ എന്തുകൊണ്ടാണ് അത് ഇൻകറക്റ്റ് ആയത് എന്നുള്ള ഫീഡ്ബാക്കും നമുക്ക് അവിടെ മലയാളത്തിൽ എഴുതി കാണിക്കും. അങ്ങനെ നമ്മൾ ഓരോ ക്വസ്റ്റ്യൻസും ഒരു ക്വിസില്, അതായത് ഫസ്റ്റ് ചാപ്റ്ററിന്റെ ക്വിസിൽ 10 ക്വസ്റ്റ്യൻസ് ഉണ്ട്. അങ്ങനെ 18 ക്വിസിലും 10 ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതെല്ലാം നമ്മൾ അറ്റൻഡ് ചെയ്ത് കഴിയണമെങ്കിൽ ഫസ്റ്റ് ക്വിസ് കഴിഞ്ഞാൽ നമുക്ക് സെക്കൻഡ് ക്വിസിലേക്ക് പോവാം. അപ്പൊ ഇപ്പൊ നമ്മൾ ഒന്നാമത്തെ കഴിയാതെ നമ്മൾ രണ്ടാമത്തെ ക്വിസിലോട്ട് വന്നപ്പോൾ നമുക്ക് അത് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. ഇവിടെ നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നു, പ്ലീസ് ഗോ ബാക്ക് ആൻഡ് കംപ്ലീറ്റ് ദ പ്രീവിയസ് ക്വിസ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഒന്നാമത്തെ കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് അടുത്തത് വരാൻ പറ്റുള്ളൂ. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ശേഷം സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുന്നത് ഞാൻ പറഞ്ഞല്ലോ, 18 ക്വിസും അറ്റൻഡ് ചെയ്തതിന് ശേഷം. പിന്നെ ഇതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ രജിസ്റ്റർ ചെയ്യാനോ ലോഗിൻ ചെയ്യാനോ അല്ല ക്വിസ് അറ്റൻഡ് ചെയ്യാനോ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ ഒരു ഫോൺ നമ്പർ, അത് എന്റെ ഫോൺ നമ്പർ തന്നെയാണ്, ഫോൺ നമ്പറും വേറൊരു മെയിൽ ഐ ഡിയും ഞാൻ അയച്ചു തരാം. ആ മെയിൽ ഐ ഡി നമ്മുടെ ടെമ്പിൾ മെയിൽ ഐ ഡി ആണ്. അതിലേക്ക് നമ്മൾ മെയിൽ അയക്കുകയാണെങ്കിൽ നിങ്ങളുടെ പേര്, ഇമെയിൽ ഐ ഡി, ഫോൺ നമ്പർ, ഇത് 3 ഡീറ്റെയിൽസ് ആണ്. ഇപ്പൊ നിങ്ങൾ എനിക്ക് മെസ്സേജ് അയക്കുകയാണെങ്കിലും നമ്മുടെ ടെമ്പിൾ ഐ ഡിക്ക് മെയിൽ അയക്കുകയാണെങ്കിലും ഈ 3 ഡീറ്റെയിൽസ് ആണ് കൊടുക്കേണ്ടത്. പേര്, മെയിൽ ഐ ഡി, ഫോൺ നമ്പർ, ഈ 3 ഡീറ്റെയിൽസ് അയക്കുകയാണെങ്കിൽ നിങ്ങളുടെ പ്രോബ്ലം എന്താണോ അത് അവർ റെക്ടിഫൈ ചെയ്ത് തരും. പ്രോബ്ലം പറഞ്ഞിട്ട് ഈ 3 ഡീറ്റെയിൽസ് അയക്കുകയാണെങ്കിൽ ടെമ്പിൾ മെയിൽ ഐ ഡിക്ക് അയക്കുകയാണെങ്കിൽ 24 hours അതിനുള്ള വോളണ്ടിയേഴ്സ് ഉണ്ട്, എപ്പോൾ വേണമെങ്കിലും അത് ക്ലിയർ ചെയ്ത് തരും. എനിക്ക് അയക്കുന്ന സമയത്ത് ഞാൻ സ്കൂൾ കഴിഞ്ഞ് വന്നിട്ടുള്ള സമയങ്ങളിൽ എനിക്ക് ചെയ്തു തരാൻ പറ്റുള്ളൂ. അതൊരു കാര്യമുണ്ട്. അപ്പോൾ വേറെ എന്തെങ്കിലും സംശയമുണ്ടോ? അപ്പൊ അറ്റൻഡൻസ് നമ്മൾ മാർക്ക് ചെയ്യുന്നതിലും ക്വിസ് രജിസ്റ്റർ ചെയ്യുക, ലോഗിൻ ചെയ്യുക, അറ്റൻഡ് ചെയ്യുക, ഇതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. പിന്നെ വീഡിയോ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുമല്ലോ അല്ലേ? കാണിച്ചു ലൈവ് സ്ട്രീമിൽ എടുത്ത് ഷെയർ ചെയ്യാൻ പറ്റും. പഴയ വീഡിയോയിൽ വ്യത്യാസം ഉണ്ടല്ലോ ഇപ്പൊ രജിസ്ട്രേഷൻ, അതുകൊണ്ട് പുതിയ വീഡിയോ ഷെയർ ചെയ്യാൻ പറ്റും. ഓക്കെ, താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ മാതാജി പറഞ്ഞാൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ഒന്നുകൂടി വീഡിയോ കാണാം. വാട്സപ്പ് ഗ്രൂപ്പിൽ ആ വീഡിയോ ഷെയർ ചെയ്യും. ഹരേ കൃഷ്ണ. നമ്മുടെ ക്ലാസ് കുറച്ച് സമയം കൂടി എടുക്കുന്നുണ്ട്. ഫസ്റ്റ് ഡേ ആയതുകൊണ്ടാണ്. ഒന്നാമത്തെ ചാപ്റ്ററും രണ്ടാമത്തെ ചാപ്റ്ററും കുറച്ച് കൂടുതലുണ്ട്. പിന്നീട് എല്ലാം വേഗം 10 മണിയിലടക്കം തന്നെ തീരും. അപ്പോൾ ചെറിയ കുറച്ച് സമയം കൂടി എടുക്കുന്നുണ്ട്, ഒരു 5 മിനിറ്റ് കൂടി. ഹരേ കൃഷ്ണ. സ്ക്രീനിൽ കാണാലോ അല്ലെ? ഹരേ കൃഷ്ണ. കാണാൻ പറ്റുന്നുണ്ട് പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്താണ്, ഒരേ സാഹചര്യത്തിലുള്ള വ്യത്യസ്തമായ പ്രതികരണങ്ങളെ കുറിച്ച് പറയുന്നു. ഈ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ എന്താണ് അർജുനൻ വിഷാദവാനായിട്ടിരിക്കുന്ന അല്ലെ, എന്താണ് ഗുരുജനങ്ങളെയും തന്റെ ബന്ധുക്കളെയൊക്കെ എങ്ങനെ വധിക്കും എന്ന് പറഞ്ഞിട്ടല്ലേ. ധൃതരാഷ്ട്രം എന്താണ്, ധൃതരാഷ്ട്രക്ക് ആശങ്കയാണ് അല്ലെ, തന്റെ മക്കള് വിജയിക്കില്ലേ, യുദ്ധം ചെയ്യാതെ ഒത്തുതീർപ്പുണ്ടാക്കുക എന്നൊക്കെ. എന്താണ് ആ
ദുര്യോധനി കോപം അല്ലെ, പാണ്ഡവരുടെ കോപവും ഒക്കെയാണ്, ഭയവും പാണ്ഡവ സൈന്യത്തെ കണ്ടിട്ട്. 44-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, അഹോ പദ മഹത് പാപം കർത്തും വ്യവസിതാവയം യത്രാജ്യാസുഖലോപേന ഹന്തും സ്വജനം. കഷ്ടം, എന്തൊരു മഹാപാപത്തിനാണ് നാം ഒരുങ്ങപ്പെടുന്നത്, രാജ്യം നേടി സുഖിക്കാൻ വേണ്ടി സ്വജനങ്ങളെ കൊല്ലുകയോ. 45 ഇതി മമ പ്രതീകാരാമശസ്ത്രം ശസ്ത്രപാണയ ധാർത്തരാഷ്ട്രാരണേ ഹന്യു സ്തന്മേ ക്ഷേമതരം ഭവി. ധാർത്തരാഷ്ട്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം നിരായുധനായി പ്രതിരോധത്തിനൊരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ എന്ന് വയ്ക്കുകയാണ്. 46 സഞ്ജയ ഉവാച ഹരേ കൃഷ്ണ. ചെറിയ നെറ്റ്വർക്കിന്റെ പ്രശ്നമുണ്ട്, മാറിയിട്ടുണ്ട്, അതുകൊണ്ടാണ്, സോറി. കയ്യാറായി. ഓക്കെ. സഞ്ജയൻ പറഞ്ഞു, അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിലിരിപ്പായി. ഇത്രയുമാണ് ഈ അധ്യായത്തിലുള്ളത്. ഒന്നാമത്തെ അധ്യായത്തിൽ. ഈ അധ്യായത്തിൽ ഭഗവാൻ ഒന്നും പറഞ്ഞില്ല, എല്ലാം കേൾക്കുകയായിരുന്നു. അർജുനനിൽ നിന്നുള്ള എല്ലാ കാര്യങ്ങളും ഭഗവാൻ കേൾക്കുകയുള്ളത്. രണ്ടാമത്തെ അധ്യായത്തിലാണ് ഭഗവാന്റെ ഉപദേശങ്ങള് തുടങ്ങുന്നത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ. ഒന്നാമത്തെ അധ്യായത്തിൽ ഇത്രയുമാണുള്ളത്. പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് സെക്കൻഡ് ലെവലിൽ ഇത് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ പറ്റും. അപ്പൊ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കാം. എനിക്ക് അറിയാവുന്നതാണ് പറഞ്ഞുതരാം, അല്ലെ സീനിയർ ആയിട്ടുള്ള ആൾക്കാരോട് ചോദിച്ചിട്ട് പിന്നീട് പറഞ്ഞുതരാം. അൺമ്യൂട്ട് ചെയ്യുന്നുണ്ട്. ആർക്കെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കാം. ഹരേ കൃഷ്ണ. ഒന്നാമത്തെ അധ്യായം കുറച്ച് കൂടുതലുണ്ട്, അതുകൊണ്ടാണ് കുറച്ച് സ്പീഡിൽ പോയത്. രണ്ടാമത്തെ അധ്യായം കുറച്ച് വലിയ അധ്യായമാണ്, ആത്മാവിനെ കുറിച്ചൊക്കെ പറയുന്നത്. പിന്നീടുള്ള അധ്യായങ്ങളൊക്കെ ചെറിയ ചെറിയ അധ്യായങ്ങളാണ്, അതൊക്കെ നമുക്ക് പതുക്കെ പോവാം. കിസ് ചെയ്യേണ്ടതൊക്കെ കാണിച്ചു തന്നു. അപ്പൊ നിങ്ങൾ അതൊന്നും കണ്ട് ഭയപ്പെടണ്ട, പതുക്കെ ചെയ്യാൻ സാധിക്കും. അതിന്റെ വീഡിയോ വാട്സപ്പിൽ ഷെയർ ചെയ്യും. അതുകൂടാതെ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ സൂര്യമാതാജിക്കോ അല്ലെ ടെമ്പിളിന്റെ ഹരേ കൃഷ്ണ. മഴയായതുകൊണ്ട് ചെറിയ നെറ്റ്വർക്ക് പ്രശ്നമുണ്ട്, സോറി, എല്ലാവരും ക്ഷമിക്കുക. അപ്പൊ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ അൺമ്യൂട്ട് ചെയ്ത് ചോദിക്കാം. സംശയങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ചോദിക്കാം. ഭഗവത്ഗീത ഏതായാലും ആവശ്യമുള്ളവർക്ക് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം, കൊറിയർ വഴി നിങ്ങൾക്ക് ലഭിക്കും. പിന്നെ കൂടാതെ ഓൺലൈനിൽ വായിക്കാൻ പറ്റും, വേദാബേസ്.com എന്ന് പറഞ്ഞിട്ടൊരു ലിങ്കിൽ വായിക്കാൻ പറ്റും. പിന്നെ ഇതാണ് ഭഗവത്ഗീത യഥാരൂപം. ഇപ്പോൾ ഇതിന്റെ കൂടെ വേറെ ആത്മപ്രവേശനം പറഞ്ഞിട്ടുള്ള ഒരു പുസ്തകമുണ്ട്, ആത്മാവിനെ കുറിച്ചൊക്കെ പറയുന്നത്. പിന്നെ നമ്മുടെ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളുണ്ട് ചോദിക്കാം. സംശയങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ ചുരുക്കാം. അപ്പൊ എല്ലാവരും എല്ലാ ക്ലാസ്സിലും പങ്കെടുക്കും. 18 ദിവസം അപ്പോൾ നമുക്ക് ഒരു ഏകദേശം ഒരു ധാരണ എത്തും ഭഗവത്ഗീതയെ കുറിച്ചിട്ട്. നമുക്ക് എന്താണ് ഒന്നാമത്തെ ദിവസം കൊണ്ടൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല. എന്നാൽ രണ്ടാമത്തെ അധ്യായം
ഹരേ കൃഷ്ണ പ്രഭുജി. ഓക്കെ ആയോ പ്രഭുജി? ഹരേ കൃഷ്ണ സുവർണപ്രഭ മാതാജി. പ്രഭുജി വന്നിട്ട് ഇപ്പൊ വന്നു. ജസ്റ്റ് സുവർണപ്രഭ മാതാജി, ധൻരാജ് പ്രഭുജി കയറിയിട്ടുണ്ട്. പക്ഷെ പ്രഭുജിക്ക് ഹോസ്റ്റ് ആവാൻ പറ്റുന്നില്ല തോന്നുന്നു. ഒന്ന് അൺമ്യൂട്ട് ചെയ്യാനാണോ പ്രഭുജി? എന്തായാലും അൺമ്യൂട്ട് ചെയ്ത് നോക്കാം. ഞാൻ നോക്കട്ടെ. പ്രഭുജി അൺമ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഹരേ കൃഷ്ണ. സോറി, നെറ്റ്വർക്ക് പ്രശ്നം കൊണ്ട് വൈഫൈ ശരിക്കും കിട്ടുന്നില്ല, അതുകൊണ്ടാണ്. സോറി. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ ചുരുക്കാം. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങൾ ചോദിക്കാം. ക്വിസിനെ പറ്റിയിട്ടുള്ളതും അറ്റൻഡൻസിന്റെയും മാതാജി പറഞ്ഞു തരും. നിങ്ങൾക്ക് വാട്സപ്പിൽ നിങ്ങൾ അയച്ചാൽ മതി. മാതാജി അതിന് നിങ്ങൾക്ക് സംശയങ്ങൾക്ക് പറഞ്ഞു തരും. മാതാജിന് മെസ്സേജ് അയച്ചാൽ മതി. മാതാജി ടീച്ചറാണ്, അപ്പോൾ സ്കൂളിൽ ഡേ ടൈം ഒക്കെ ബിസി ആയിരിക്കും. നിങ്ങൾ മെസ്സേജ് അതിന് മറുപടി. ഹരേ കൃഷ്ണ. വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈവർത്താം, നിങ്ങളെ അൺമ്യൂട്ട് ചെയ്യും. സംശയമൊന്നുമില്ലെങ്കിൽ നമുക്ക് ഇന്നത്തെ ക്ലാസ് വിളിച്ചെടുക്കാം. കുറച്ച് ലേറ്റ് ആയി പോയി, എല്ലാവരും ക്ഷമിക്കുക. നാളെയും കുറച്ച് വലിയ ചാപ്റ്റർ ആണ്, പിന്നീടെല്ലാം ചെറിയ ചാപ്റ്റർ ആണ്. അപ്പൊ പിന്നീട് നമുക്ക് 10 മണിക്ക് തന്നെ ക്ലാസ് നിർത്താൻ പറ്റും. എല്ലാവരും 18 ദിവസം എല്ലാ ദിവസം പങ്കെടുക്കാം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. പഞ്ചകൽപതരൂപശ കൃപാസിന്ധുഭ്യവച പതിദാനം പാവനേഭ്യ വൈഷ്ണവേഭ്യോ നമഃ. പ്രഭുപാദ് കി ജയ്. താങ്ക് യു സൂര്യ മാതാജി, താങ്ക് യു സുവർണപ്രഭ മാതാജി, താങ്ക് യു ദിവ്യ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി പോസ്റ്റുള്ള അല്ലെ, സ്റ്റോപ്പ് ആക്കാൻ പറ്റില്ല മാതാജി. മീറ്റിംഗ് എൻഡ് ആക്കാം. സുവർണപ്രഭ മാതാജി മീറ്റിംഗ് എൻഡ് ചെയ്യാം. പ്രഭുജി മീറ്റിംഗ് എൻഡ് ചെയ്യാൻ പറ്റുമോ മാതാജിക്ക്? ഞാനിപ്പോ ഇതായോണ്ട്, അല്ലെങ്കിൽ എന്നെ പോസ്റ്റ് ആക്കണം. ഫോണിൽ കയറിയിട്ട് ഞാൻ പോസ്റ്റ് ആവില്ല. അതിൽ ഫോണിൽ കാണിക്കുക മാതാജി, എൻഡ് ചെയ്താൽ മതി. മീറ്റിംഗ് എൻഡ് കാണിക്കുക. അവിടെ എന്റെ മീറ്റിംഗ് ഉള്ളത്, അത് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോ സ്റ്റോപ്പ് ആക്കാം. മാതാജി അവിടെ റെഡ് കളറിൽ എൻഡ് ഉണ്ടാവും.